നീ തമാശ പറയണോ ശശി? എല്ലാം സന്തോഷായിട്ടല്ലേ പോകുന്നത്? ബെഡ്റൂമിൽ ഇങ്ങനെ അരമണിക്കൂർ നിന്റെ കൂടെ സന്തോഷമായിട്ട് ഇരിക്കുന്നത് പോലെ ബാക്കിയുള്ള 23.5 മണിക്കൂർ എന്നെ കൊണ്ട് സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റില്ല. സോ ലെറ്റ്സ് ബ്രേക്കപ്പ്. അതെ മാനേജറെ, 2 ലാർജ് ആ ടേബിളിലോട്ട് കൊണ്ടുവരാൻ പറ. ഓക്കെ സാർ, ഇപ്പൊ കൊണ്ടുവരാം. എന്താടാ ഇത്? നീ എപ്പോ നാട്ടി വന്നാലും എന്നെ പിക്ക് ചെയ്തോണ്ടല്ലേ വരുന്നത്. ഇപ്പൊ നേരിട്ട് ബാറിലോട്ട് വരാൻ പറയുമ്പോ എന്തോ പ്രശ്നമുണ്ടല്ലോ. ഇതെന്താടാ, ഫാമിലി ഫോട്ടോ ആണോ? എന്താടാ നിന്റെ പ്രശ്നം? എന്തോ പ്രൊമോഷൻ കിട്ടിയിട്ട് വന്നാണെന്നാണോ ഞാൻ വിചാരിച്ചേ? നിന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ. എന്താ കാര്യം? ഏതൊക്കെ തന്നെയാടാ പ്രശ്നം? ഒരു കുഴപ്പമില്ലായിരുന്നു. പെട്ടെന്നാട അവൾ അങ്ങനെയൊക്കെ പറഞ്ഞ്. എന്താന്ന് അറിയില്ലടാ. ഇതിനു വേണ്ടിയാണോ നീ എന്നെ വിളിച്ചേ? വന്ന് വന്ന് ഈ കൂട്ടുകാരുടെ പ്രശ്നങ്ങൾ തലവേദനയായിട്ടിരിക്കുക. പെണ്ണ് വളയുന്നിടം വരെ കൂട്ടുകാരൻ അടുത്ത് തന്നെ ഉണ്ടാവണം. വളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു പോലും നോക്കത്തില്ല. ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവുമ്പോ അളിയ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് പുറകെ ഓടി വരും. ശരി, അത് വിട്. വിളിച്ച നിനക്കും നാണമില്ല, വന്ന എനിക്കും നാണമില്ല. അത് പറഞ്ഞാ മതിയല്ലോ. കൊച്ചു കൊച്ചു കാര്യങ്ങളെങ്കിലും ദേഷ്യപ്പെടാൻ നീ എന്ത് കൊച്ചുകുട്ടിയാണെന്നാണോ വിചാരം? കുറച്ച് മെച്ചൂർഡ് ആയിട്ട് ചിന്തിച്ചൂടെ. ഞാൻ നിന്നിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല കേട്ടോ. അല്ലടി, നീ എങ്ങനെയൊക്കെ കഴിഞ്ഞതായിരുന്നു കോളേജിൽ, നിനക്ക് ഓർമ്മയുണ്ടോ? കോളേജിൽ ഓഫീസിൽ എന്ത് മാത്രം കോൺഫിഡൻറ് ഉണ്ടായിരുന്ന പെണ്ണായിരുന്നു നീ. ശശി, നിനക്ക് ഹൈദരാബാദ് ബ്രാഞ്ചിൽ നിന്ന് ട്രാൻസ്ഫർ വന്നിട്ടുണ്ട് കേട്ടോ. വാട്ട്? യാ, റിയലി? യെസ്. എല്ലാവരും ഈ ബ്രാഞ്ച് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ നീ മാത്രം എന്താ ഹൈദരാബാദിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നത്? ഐ ഹാവ് മൈ ബോയ്ഫ്രണ്ട് ദേർ. ഓ, നൈസ് നൈസ്. ആൻഡ് വെരി ഓൾ ദി ബെസ്റ്റ് ടു യു. താങ്ക് യു സോ മച്ച് സർ. ഗുഡ് ലക്ക് ശശി. എന്താണ് ശശി ഇത്ര പെട്ടെന്ന് ഹൈദരാബാദിലേക്ക്? പെട്ടെന്നുള്ള തീരുമാനമല്ലടി, ഓൾറെഡി പ്ലാൻഡാ. ഒരു 6 മാസമായിട്ടുള്ള പ്ലാനിങ് ആയത്, ഇപ്പോഴാണ് അതിന്റെ സമയം വന്നത്. ഇനി ഞങ്ങളുടെ ലൈഫ് ഹൈദരാബാദിൽ തന്നെ. ഇനി എല്ലാ വീക്കെൻഡും എന്റെ ബോയ്ഫ്രണ്ടിന്റെ കൂടെ തന്നെ അടിച്ചു പൊളി. അപ്പൊ എന്നെ മറന്നു അല്ലേ? നീ ഞങ്ങളുടെ കൂടെ കുടിക്കോ, ജോയിൻ അസ്. ഈ ആഴ്ച വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എന്നാലും നോക്കട്ടെ. ഒരു കാര്യവും നമ്മൾ മറച്ചു വെച്ചിട്ടില്ല, പക്ഷെ വരുന്ന വിവരം ഞാൻ നിന്നോട് പറഞ്ഞില്ല. അതെന്താന്ന് വെച്ചാൽ
നീ എന്നെ പെട്ടെന്ന് കാണുമ്പോ നിന്റെ ആ സന്തോഷത്തിൽ ഞാനും മതിമറക്കണം. നീ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിക്കുമ്പോ ഞാൻ നിന്നിൽ അലിഞ്ഞു ചേരുന്ന പോലെ ഒരു അനുഭൂതി എനിക്ക് ഉണ്ടാവണം. ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത്. ഒരു തവണ ചെയ്യുന്നതാണ് ജേണി, എപ്പോഴെപ്പോഴും ചെയ്താൽ ജേണിയല്ല. വാടാ റൂമിലേക്ക് പോവാം. റൂമിലാ? ബാറിലോട്ട് വണ്ടി എടുക്കടാ. കൊച്ചുളപ്പം കാലത്ത് ബാറിലേക്ക് പോവാനോ? അതെന്താ, ഈ സമയത്തൊന്നും ഈ നാട്ടിൽ ബാർ ഓർക്കത്തില്ലേ? ഇനി എന്ന് തന്നാവാനാ? ഒന്നും മിണ്ടാതെ വേഗം വാടാ, നടക്കടാ നീ. ഗുഡ് മോർണിംഗ് സാർ. ഗുഡ് മോർണിംഗ് സാർ. ഗുഡ് മോർണിംഗ്. വെൽക്കം. ചേട്ടാ വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? വരൂ. വാട്ട് ക്യാൻ ഐ ഗെറ്റ് ഫോർ യു സാർ? മലയാളിയല്ലേ? മലയാളിയാ സാറേ. മലയാളികൾ മലയാളത്തിൽ സംസാരിക്കുന്നതല്ലേ എന്റെ മര്യാദ, ശരിയല്ലേ? അത് നേര. എന്താ സാറേ വേണ്ടത്? ബ്രാൻഡി, വിസ്കി, റം, വോഡ്ക? അവിടെ നിർത്തിക്കോ, ഒരു രണ്ടെണ്ണം കൊണ്ടുപോവാ. നന്നായിട്ട് ഐസ് ഒക്കെ ഇട്ടേ. സാറിന് എന്താണ്? പുള്ളിക്ക് വെറും ജ്യൂസ് കൊണ്ടുവന്നാൽ മതി, നല്ല അടിപൊളിയാണ് കേട്ടോ. എന്താളിയാ, നിന്റെ അച്ഛൻ കാണുന്നവരോടല്ലേ എന്റെ മോന്റെ കല്യാണം മോന്റെ കല്യാണം എന്ന് വെച്ച് ഗീച്ചു വേണല്ലോ. പ്രേമം വല്ലതും ഉണ്ടോടാ? ഹേ ഇല്ലടാ. അളിയാ ചിയേഴ്സ്. ചിയേഴ്സ്. ചേട്ടാ രണ്ടെണ്ണം കൂടെ. എടാ നീ രാവിലെ മുതലേ വെള്ളോടിയാണല്ലോ, നിനക്ക് ബോറടിക്കുന്നില്ലേ? സത്യം അളിയ, ബാർ ബോറടിച്ചു, പബി പോയാലോ. ഓ എന്റെ പൊന്നെ, ഇതെന്തത്? അടി പൊളി മോനെ. അളിയാ. ഗുഡ് ഈവനിങ് സാർ. വാട്ട് യു വാണ്ട് സാർ? ഗുഡ് ഈവനിങ്. ഗുഡ് ഈവനിങ് ചേട്ടാ. എന്ത് സാധനമുള്ള മെനു സാർ? എനിക്ക് വായിക്കാൻ അറിയുക, ഞാൻ നിന്നോട് തന്നെ ഇടയിൽ വെക്കുന്നത്. എനിക്ക് ഇംഗ്ലീഷിന്റെ എ ബി സി ഡി അറിയില്ല. ഈ കുന്തത്തിന്റെ പേരൊന്നും വായിക്കാനും പറ്റില്ല. എല്ലാ സാധനവും കൂടെ ഒഴിച്ച് നല്ല അടിച്ച് കുലുക്കി തരുന്ന സംഭവല്ലേ, ശരിയല്ലേ? അങ്ങനാണെങ്കിൽ ഒരു നാലഞ്ച് റൗണ്ട് ആ, ഞാൻ അടിച്ചോളാം. അളിയാ നിനക്കെന്താ വേണ്ടേ? ഒരു ജ്യൂസ്. അപ്പൊ എന്റെ അളിയനും എല്ലാ ജ്യൂസും കൂടെ ഒഴിച്ച് കുലുക്കി അടിച്ചും കൊടുത്തേരും ഒരു കോക്ടെയിൽ. അത് കോക്ടെയിൽ അല്ല സാർ, മോക്ടെയിൽ. ഓ മോക്ടെയിൽ ആണല്ലേ. കൊള്ളാലോ. എന്റെ പൊന്നളിയാ, എന്താ ഡാൻസ് അല്ലേ, അടിപൊളിയായിട്ടുണ്ട്, സിനിമ നടിയെ പോലെ ഉണ്ട്. ഓ ഇവരെയൊക്കെ നാട്ടിൽ കൊണ്ടുപോയി ഉത്സവത്തിന് അന്ന് സ്റ്റേജ് കയറ്റി ഡാൻസ് കളിപ്പിക്കണം. പതുക്കെ പറയടാ, ആരെങ്കിലും കേട്ടാ മോശമല്ലടാ, ഇവിടെ പോഷ് കൾച്ചർ അല്ലേ. ഒന്ന് നിർത്തടാ, ഇത് പോഷ് കൾച്ചർ ആണെങ്കിൽ എന്റെ വില്ലേജ് കൾച്ചറാടാ. നമ്മൾ വിളിച്ചോണ്ട് പോയി അവർ ഡാൻസ് കളിച്ചിട്ട് നമ്മൾ പൈസ കൊടുക്കും, ഇവിടെ അവര് തന്നെ പൈസ കൊടുത്തിട്ട് ഡാൻസ് കളിക്കുന്നു, അത്രേ ഉള്ളു. മനസ്സിലായോ? കമ്പനി ഒന്നും ഇല്ലെന്നേ, ഓൺലി ചെമ്മീൻ ഫാമിംഗ്. പക്ഷേ 20,000 രൂപ വെച്ച് 5 സെന്റിൽ ചെയ്യുന്നുണ്ട്. അവളെന്താളി എങ്ങനെ അങ്ങ് പോയത്? ഇനിയും കുറച്ചു നേരം സംസാരിച്ചു. കമ്പനിയിൽ ഒരു ഷെയർ ഞാൻ കൊടുത്തേനല്ലോ. ഇത്രക്ക് ബിസി ആവാൻ എന്താണ് അവ കാരണം? ഓറഞ്ച് ജ്യൂസ്. ഓക്കെ മാം. Thank you.
അല്ല ശശി, നീ എന്താ ഇവിടെ? നീ നോക്കി നിൽക്കാതെ അവിടെ പോയിരിക്കേ, ഞാൻ ഇപ്പൊ വരാം. നീ ഇതെങ്ങോട്ടാ പോകുന്നേ? ഡാൻസ് കളിച്ചിട്ട് വരാളിയാ? എടാ, അതിന് നിനക്ക് ഡാൻസ് അറിയില്ലല്ലോ. അവരറിഞ്ഞിട്ടാണ് കളിക്കുന്നത്. പക്ഷേ അവരുടെ ഇടയ്ക്ക് നിന്ന് നിന്നാണ്ടല്ലോ നമ്മളെ കൂടെ ഡാൻസ് കളിപ്പിക്കളിയാനൊന്നും വരുന്നില്ല. നീ ചെല്ല് ഡാ, അമ്പലത്തിൽ അവിടെ അടങ്ങിയിരിക്കണ്ടേ? പബ്ബി വന്ന അടിച്ച് പൊളിച്ചേക്കണം. നിന്നെയൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കണ്ടോ, സ്വർണ ചേന. മല മല ഞാൻ 5 മിനിറ്റിനുള്ളിൽ വരാം, നീ കാറി പോയിരിക്കേ. What a sudden surprise. Come on, Shashi. Is that all common? അവൾ എന്റെ മാനേജറാ, ഹസ്ബൻഡ് ഓൺ സൈറ്റിലാണ് ഉള്ളത്. ഇതൊക്കെ അവർക്ക് സഹജമാണ്. അയ്യോ, നിന്നോട് ഞാനിതിനെ ഇതൊക്കെ പറയുന്നത്? മുംബൈ കേടല്ലേ നീ, നിനക്കറിയില്ലേ. ഞാൻ മുംബൈക്കാരിയാണ്, പക്ഷെ നീ വിചാരിക്കുന്ന പോലെയല്ല. I know, baby, I know. ഇനി നീ ഇവിടെ എത്തിയില്ലേ, ഞാൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാവും. ഒരുപാട് ഓവറാവല്ലേ. നീ ഇവിടെ വന്നത് എനിക്ക് വേണ്ടിയാ. ഞാനില്ലാതെ നിനക്ക് എവിടെ പോകാൻ പറ്റും? I am the only option. എന്താ നോക്കുന്നേ? ഇവിടെ ഉള്ളവർ ആരും ഒറ്റയ്ക്കല്ല, ഓരോരുത്തർക്കും കൂട്ടിനാളുണ്ടാവും. പറഞ്ഞത് മനസ്സിലായില്ലേ? I am the only option. പെട്ടെന്ന് വന്നിട്ട് എന്നെ കിസ് ചെയ്തിട്ട് അങ്ങ് പോയാ ഞാനെന്ത് ചെയ്യാനാടാ? എന്തായാലും ഇതിനൊക്കെ ഒരു യോഗം വേണോടാ. സംഭവിച്ചതൊക്കെ സംഭവിച്ചു, നീ വിഷമിക്കണ്ട കേട്ടോ. അതൊന്നുമല്ല, അവൾ എനിക്ക് ഉമ്മ എന്നോണ്ടൊന്നല്ല ഞാനിപ്പോ കരഞ്ഞോണ്ടിരിക്കുന്നത്. ഒന്ന് പോടാ. പിന്നെ അവളൊന്നും പറയാതെ വേഗം ഇട്ടിട്ട് പോയില്ലേ? അതിനാറി അതിനാന്നോടാ നീ അറിയുന്നത്. നിനക്ക് നല്ലൊരു ഉമ്മ തന്നിട്ട് അവള് പോയത്. അത്രയ്ക്ക് അങ്ങോട്ട് ആലോചിച്ച് കൂട്ടണ്ട, ചെലപ്പോ കൈവിട്ട് പോകും. ഇന്നിരുന്ന് അടിച്ചത് മൊത്തം ഇറങ്ങി പോയല്ലോ. ഇവൻ എന്ന് നന്നാവോ എന്തോ. ഡാ, നീ രണ്ട് കാര്യങ്ങളിൽ എത്ര മാറിയും നിനക്കറിയോ? ചെറിയ വയസ്സിൽ നീ എങ്ങനെ ഉണ്ടായിരുന്നെന്നറിയോ? ബാറിന്റെ അടുത്തൂടെ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും കരുതുമെന്ന് പറഞ്ഞ് ചുറ്റിക്കറങ്ങിയ നീ വീട്ടിൽ പോയിരുന്നേ. ഇപ്പൊ നോക്ക്, വൃത്തി കെട്ടവനെ, മുഴുക്കുടിയനെ പോലെ ഉണ്ട്. എന്തെങ്കിലും ജോലിയൊക്കെ കിട്ടാൻ സാധ്യത ഉണ്ടോ അച്ഛാ? പക്ഷെ ലക്ഷങ്ങൾ കിട്ടുന്ന ജോലി കിട്ടാൻ സമയെടുക്കും അച്ഛാ, അതാണ്. നീ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയണ്ട, പക്ഷെ അവനേക്കാളും കൂടുതൽ ശമ്പളം നീ വാങ്ങിയേ പറ്റും. അവന്റെ അച്ഛന്റെ മുന്നിൽ എനിക്കും തലയുർത്തി നിൽക്കണം. നീ ആരെ പോയി കാണുന്നു, കാലു പിടിക്കുന്നു എന്നൊന്നും എനിക്കറിയണ്ട, പക്ഷെ നീ 1 ലക്ഷം രൂപയ്ക്ക് മേൽ സാലറി വാങ്ങിയേ പറ്റൂ. ശരി അച്ഛാ, ഞാൻ വിളിക്കാം. എന്തൊരു ജീവിതാടാ ഇത്! ബിടെക് കംപ്ലീറ്റ് ആയ ഉടനെ മുന്നോട്ട് ഇനി പഠിത്തൊന്നും വേണ്ട, എല്ലാം നിർത്തിയിട്ട് നാട്ടിൽ പോയി ഒന്നാം തരം ഒരു ചെമ്മീൻ കൃഷി തുടങ്ങാന്ന് വിചാരിച്ചപ്പോ ദേ കണ്ടില്ലേ അച്ഛൻ, ജോലിക്ക് പോടാ പോടാന്ന് പറഞ്ഞ് നിർബന്ധിക്കുക.
ബിടെക് വരെ പഠിച്ചല്ലേ, അപ്പൊ ജോലിക്ക് വെക്കൂടെ? നീ പറയുന്ന പോലെ ഒന്നുമല്ല, എല്ലാ വിഷയത്തിലും 90 മേലെ മാർക്ക് വാങ്ങിച്ചാലും ഇംഗ്ലീഷിന് മാത്രം 40 മേലെ കിട്ടണ്ടേ? ഏത് കമ്പനിയിൽ പോയാലും ഇംഗ്ലീഷ് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിരിക്കുക, നാശം പിടിച്ച ഇടപാടാണ്. ഓ അതാണല്ലേ. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കമ്പനി ഉണ്ട്, നീ ഒരു 400,000 രൂപ കൊടുത്താൽ ഡയറക്റ്റ് ആയിട്ട് അപ്പോയിൻമെൻറ്റ് ഓർഡർ കൈ കിട്ടും. കാശ് മേടിക്കുന്നോണ്ട് കറക്റ്റായിട്ട് ശമ്പളം തരുമോ? വല്ല കിണറ്റിലും പോയി ചാടും, ജോലി കിട്ടുമെന്ന് ഞാൻ പറഞ്ഞോളൂ. അങ്ങനെയാണെങ്കിൽ ഓക്കെ, കൊടുത്തേക്കാം കൊടുത്തേക്കാം. എന്തിനീ മഞ്ഞക്കൾ ഇത്രയും ടെൻഷൻ അടിക്കുന്നത്? എനിക്കാണെങ്കിൽ ഒരു ടെൻഷനും ഇല്ല, ഡയറക്റ്റ് കേസ് കേട്ടല്ലേ. ചില നാള് ലക്ക് തരികേ, ലക്ക് നാള് നിറച്ചു വരുമോ, ലക്കിത് മൈന പാടി വന്നേ, ലക്കു ലക്കിത് കെട്ടമെന്നും. ഇവിടെ വെയിറ്റ് ചെയ്യൂ, മാഡം വരും. എന്താ മാഡം? സാറല്ലേ? സാർ ജോലി കളഞ്ഞു പോയി, ഇപ്പൊ ആ സ്ഥാനത്ത് മാഡം ആണോ? അയ്യോ, അപ്പോ അപ്പോ എന്റെ 4 ലക്ഷം. ചില നേരമെന്നു മരികേ, വന്നണഞ്ഞ ശാസ്താവായി, ഈ മാഡം ഏതെന്ന് അറിയാൻ വഴിതെടിയുള്ള മിന്നാകെ പറന്നേ. We'll do this by this week. Okay? Okay. We'll mail the information. Thank you. Yeah. ഇവിടാകെ ലക്ക് മിന്നിയെ, അഴല് പോയ വഴി തിരയുന്നേ, ചുറ്റിയേത് ലക്കിത് വന്നെത്തി, മനസ്സെന്തോ പേടിയാകെ. Give me your profile. What? Tell me about yourself. അത് പിന്നെ മാഡത്തിന് എന്നെ ഓർമ്മയുണ്ടോ? ഐ സെഡ് ടെൽ മീ അബൌട്ട് യുവർ സെൽഫ്. അത് എല്ലാറൗണ്ടും ഞാൻ ക്ലിയർ ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോയിൻമെന്റ് ലെറ്റർ തരാന്ന് പറഞ്ഞായിരുന്നു, അതാ വന്നെ. എത്ര കൊടുത്തു? അത് 4. ഇതിന് മുൻപ് ഉണ്ടായിരുന്നവൻ ഫ്രോഡ് ചെയ്തെന്ന് പറഞ്ഞ ആ സ്ഥാനത്ത് എന്നെ അപ്പോയിന്റ് ചെയ്തേക്കുന്നത്. ഐ ഫോളോ മൈ പ്രോസസ്. ടെൽ മീ അബൌട്ട് യുവർ സെൽഫ്. ഐ ആം ശിവ. What do you know about this company? Starting salary 12 lakhs. Angane anengi per month 1 lakh. What is system analysis? Adu. Do you know the answer or not? Ayyo, arayam. Pashe English parayan korcha adhigam budhimuttundu. Malayalathil eluppano? Ah. Enna seri, para. സിസ്റ്റത്തിൽ കൊടുക്കുന്ന മുഴുവൻ പ്രോസസ്സും, അതായത് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന ഇൻപുട്ട് കൺട്രോളായി പ്രോസസ്സ് ചെയ്ത് ഔട്ട്പുട്ടിലേക്ക് കൺവേർട്ട് ചെയ്യും മാഡം. ഇതെല്ലാം കറക്റ്റ് ആയിട്ടാണ് നടക്കുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിസ്റ്റം അനാലിസിസ് യൂസ് ചെയ്യുന്നത്. നോട്ട് ബാഡ്. യു ഹാവ് സബ്ജക്ട് ശിവ, ബട്ട് പുവർ കമ്മ്യൂണിക്കേഷൻ. നീ ഫോറിൻ ക്ലയൻസ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് പ്രധാനമാണ്. ഇങ്ങോട്ട് നോക്ക് ശിവ, ഐ ഗിവ് യു 15 ഡേയ്സ് ടൈം. ഇംപ്രൂവ് യുവർ സ്കിൽസ് ആൻഡ് കം ബാക്ക്. പണ്ട് മുതലേ ഇംഗ്ലീഷ് അറിയില്ല, പിന്നെ ഇപ്പൊ പെട്ടെന്ന് പറഞ്ഞ അങ്ങനെ. വാട്ട്? ഇല്ല, ഒന്നുമില്ല. ശിവ. മാം, അന്ന് രാത്രി പബ്ലി വെച്ച് അറിയാതെ ഒന്ന് നിന്നെ. അത് മാഡം മറന്നുപോയെന്നാ ഞാൻ വിചാരിച്ചത്. അപ്പം മറന്നിട്ടില്ലല്ലേ. ആ കാര്യം നീ ഇതുവരെ മറന്നില്ലെങ്കിൽ ഇവിടെ ജോലി കിട്ടുന്ന കാര്യം നീ മറക്കേണ്ടി വരും. ഓർമ്മയുണ്ടല്ലോ, 15 ഡേയ്സ് ടൈം, കീപ് പ്രാക്ടീസിങ്. ഈ 15 ദിവസവും അയ്യപ്പനെ ശരണം വിളിക്കുന്ന പോലെ ഇംഗ്ലീഷ് സംസാരിച്ചോണ്ടേ ഇരിക്കണം. ഇത് നടക്കൂല, ഇതൊന്നും ശരിയാവില്ല. ഹൗസിംഗ് ബോർഡിലേക്ക് കൊണ്ടുവിടാവോ? ഹലോ ചേട്ടാ. ആ, ഒരു ഓട്ടോക്കാരനെ കേട്ടെ, എങ്ങനെ ഇത്ര നന്നായിട്ട് ഇംഗ്ലീഷ് പറയുന്നത്? സെൻട്രൽ സ്കൂളിലെ കുട്ടികളെ വൈകുന്നേരം വീട്ടിൽ കൊണ്ടുപോയി വിടാറുണ്ട്, അവര് സംസാരിക്കുന്നത് കേട്ടപ്പോ തന്നെ എനിക്ക് വന്നു. എന്തായിട്ട് പറയുന്നത്? കേട്ടപ്പോ തന്നെ വന്നോ? ഈ സ്കൂളിലും കോളേജിലും ഒക്കെ ഞാൻ ഈ ഇംഗ്ലീഷ് കേട്ടിട്ട് എനിക്ക് ഇതുവരെ വന്നില്ലല്ലോ. സാരമില്ല, ശ്രമിച്ചു നോക്കാം, എന്തെങ്കിലും ശരിയാവും. ആ, ഇവിടെ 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 മതി. How much? Thank you so much. ഇംഗ്ലീഷിൽ വരെ പഞ്ച് ഡയലോഗ് അടിക്കാൻ തുടങ്ങി. അളിയ, യു സി റിമെമ്പർ ഷീ? ആരടാ ഷീ? എടാ, അത് കിസ്സിംഗ് നൈറ്റ് പബ്. ആ,
എന്താടാ ഉമ്മ തന്ന പെണ്ണെ വീണ്ടും ഓഫീസിൽ കണ്ടപ്പോ ഓ കണ്ടോ, വീണ്ടും അതേ തെറ്റ് തന്നെ. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇംഗ്ലീഷ് അറിയാവുന്ന പെണ്ണിനെ വളച്ച ഇംഗ്ലീഷിന് പാസ്സാവാമെന്ന് നീ വിചാരിച്ചല്ലേ? അതൊക്കെ നീ കളാ. മിനിമം മലയാളം മീഡിയത്തിലുള്ള പെമ്പിള്ളാരെങ്കിലും നമ്മുടെ മുഖത്തോടൊന്ന് എടാ, പെണ്ണുങ്ങൾക്ക് കാശുണ്ടെന്നുള്ള അഹങ്കാരം വരാം, പക്ഷെ ഇംഗ്ലീഷ് അറിയാന്നുള്ള അഹങ്കാരം വരാൻ പാടില്ല. ഇതാടാ നമ്മളെ ആണുങ്ങളെ വീക്ക്നെസ്. നമുക്ക് ഇഷ്ടമായെന്ന് കരുതിക്കോ, അവളെ കാണാൻ ദേവതയെ പോലും ഉണ്ടാവും. വളഞ്ഞില്ലെങ്കിലോ അവളെ കാണാനുണ്ടല്ലോ ഭദ്രകാളിയുടെ. ശരി വിടറ, നീ വൈകിട്ട് വരുന്നുണ്ടല്ലോ, ഒരു ഫുള്ള് വെച്ച് സംസാരിക്കാം. എപ്പോഴും രാത്രി വണ്ടിക്ക് കയറി രാവിലെ അല്ലേ വരാറുള്ളത്? നീ എന്താ പതിവില്ലാതെ രാത്രി യാത്ര ഒഴിവാക്കി പകലിങ് പോകുന്നത്? മനസ്സ് പുതിയൊരു ജീവിതം തേടുന്നു, അതുകൊണ്ടാണ് ഞാൻ രാത്രി യാത്ര ചെയ്യുന്നത്. ഗുഡ് ഈവനിംഗ് സാർ, ഓർഡർ പ്ലീസ്. ഈ ബാറിലെ ഏറ്റവും വില കൂടിയ സാധനം ഏതാ? ലിൻഡർ ഫിക്സ് സാർ. ഓ, വില കുറഞ്ഞത് ഏതാ? മൾട്ടൺ ഹൗസ്. അപ്പൊ രണ്ട് മിക്സ് ചെയ്ത് രണ്ട് പെഗ് കൊണ്ടുവാ. പിന്നെ അളിയന് ഒരു ജ്യൂസ്. ജ്യൂസ് മനസ്സിലായി സാർ. ആ നീ എന്താടാ ഇങ്ങനെ ഇരിക്കുന്നത്? എന്ത് പറയാനളിയാ, അനുഭവിക്കാതെ പറ്റൂ. ചിയേഴ്സ് അളിയ. എടാ കുടിയാ, അതിൽ മദ്യം മിക്സ് ചെയ്തിട്ടുണ്ടെന്ന് പോലും അവന് മനസ്സിലായില്ല. വാട്ടളിയ, എന്താ ഇങ്ങനെ നോക്കുന്നേ? വയറിളകാതിരിക്കാനുള്ള ഗുളിക കഴിച്ചിട്ട് വയറ്റിന്ന് പോവാത്ത പോലെ എന്തു പറ്റി? ഓരെണ്ണം കൂടെ അടിക്കാം. ആ ഒന്നുകൂടെ. സോറി സർ, കോട മഞ്ഞിൽ കണ്ണാടി കൂടെ കണ്ണ് ശരി കാണുന്നില്ലായിരുന്നു സർ. അതിന് നീ കണ്ണട വെച്ചിട്ടില്ലല്ലോടാ. ഈശ്വര, എന്റെ കണ്ണാടി കളഞ്ഞു പോയി സർ. കംപ്ലൈന്റ് എഴുതി മേടിക്ക്. മെയിൻ റോഡിൽ വന്നോണ്ടല്ലേ എന്നെ പിടിച്ചേ. ഞാൻ ഊട് വഴി വന്ന എന്ത് ചെയ്തേനെ ഇതൊക്കെ? എന്ത് പോലീസ് പിടിച്ചാലോ ദേഷ്യപ്പെടാം? എന്റെ ഭർത്താവ്, എന്റെ ഹസ്ബൻഡ് ഒരേ ഒരു ബിയർ കഴിച്ചേന്. നിങ്ങളിങ്ങനെ പിടിച്ചു നിർത്തിയല്ലോ. ഒരു ബിയർ കുടിച്ചതിന് നിങ്ങളിങ്ങനെ പിടിച്ചു നിർത്തുവാണെങ്കിൽ എല്ലാ ബാറും അടച്ച് കൂട്ടണം സാർ. അളിയാ, ഇതുപോലൊരു ഭാര്യ എല്ലാവരുടെ വീട്ടിലുണ്ടെങ്കിൽ കുടിക്കുന്നവരുടെ ജീവിതം എത്ര മനോഹരായിരിക്കും എന്നറിയോ? ആരടാ? ഗുഡ് മോർണിംഗ് മാഡം. Who are you? ഹാ, എത്ര അകത്ത് കേറ്റി? സിക്സ് പെക്സ്. ഞാനേത്തു എന്തൊരു തോന്നിവാസം അത്. എന്റെ മാഡം, ആറ് പെഗ് അടിച്ചാ നിങ്ങള് വണ്ടിയോ പിടിച്ചിടുവോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ഇവിടെയുള്ള ബാറല്ല അടച്ചു പൂട്ടാൻ പറ. അല്ലടാ സാറെ, പെണ്ണുങ്ങൾക്ക് ഈ നാട്ടിൽ കള്ളു കുടിക്കാനുള്ള അവകാശം ഇല്ലെന്നാണോ പറയുന്നേ? എടാ അവൻ എവിടെടാ? അവൻ പോയാ? എന്തൊരു മനുഷ്യനാടാ അയാള്. ഏത് സമയം നോക്കിയാലും കള്ളാണല്ലോ. നേരം വെളുത്തില്ല, അതിനു മുന്നേ ബാർ അന്വേഷിച്ച് പോയ അയാള്. ഇതൊക്കെ ആണോ നിന്റെ കൂട്ടുകാരന്മാര്? എടാ അവൻ അങ്ങനെയാടാ. അതുപോട്ടെ, നിന്റെ ജോലിക്കാരിയൊക്കെ എന്തായി? ഹലോ, പ്ലീസ് കണക്ട് ടു ശശി മാഡം. സോ യാ, ഡു ദിസ് ഫസ്റ്റ് ആൻഡ് സോറി, ജസ്റ്റ് എ മിനിറ്റ്. ഹലോ. നൈറ്റ് എത്ര കള്ളു കുടിച്ചാലും ഓഫീസിൽ കറക്റ്റ് ആയിട്ട് പോയില്ലേ? ഹൂ ഈസ് ദിസ്? ഐ ശിവ, നൈറ്റില് പോലീസ് ഹെൽപ്പ്. ബിഫോർ ദാറ്റ് യു ഇംഗ്ലീഷ് ലേണിംഗ് ടോൾഡ്. അതിനു മുമ്പ് കിസ്സിംഗ്, പിന്നെ പപ്പ. എന്നഫ്. എന്തിനാ കോൾ ചെയ്തേ?
ഞാനിപ്പോ ബിസിയാ, ഞാൻ പിന്നെ വിളിക്കാം. സോറി ഗൈസ്, സോറി. സോ സിസ്റ്റം അനാലിസിസ് എന്ന് വെച്ചാ എന്നെ വിളിക്കാന്ന് പറഞ്ഞാലും ഞാൻ വിളിക്കണെങ്കിൽ ഏത് നമ്പറിലാണ് വിളിക്കണ്ടേ? എന്റെ പേഴ്സണൽ നമ്പറിലേക്ക് വിളിക്കേ, രാത്രി സംസാരിക്കാം. പ്ലീസ് വിളിക്കരുത്. ഐ ആം എൻജോയിങ്. വാട്ട് അബൌട്ട് യു? സൂക്ഷിക്കണേ, ഇത്തവണ വാച്ച്മാനോ ലിഫ്റ്റ് ബോയ്ക്കോ കിസ് കൊടുക്കല്ലേ. നിർത്താതെ 2 മിനിറ്റ് പെർഫെക്റ്റ് ഇംഗ്ലീഷിൽ സംസാരിച്ചു. തെറ്റ് വല്ലതും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം മാഡം. India is my country. All Indians are my brothers and sisters. I love my country. I respect elders, parents and family also. ഫണ്ണി ഗൈ, ഞാൻ നിനക്ക് തന്ന ഡെഡ് ലൈൻ ഇനി 10 ദിവസം കൂടെ ഉള്ളൂ. ഞാൻ നിനക്ക് ഇംഗ്ലീഷ് പഠിപ്പിച്ചു തരാം. ഓക്കെ മാഡം, താങ്ക് യു. I'll give you an assignment. ഇത് അവതാർ മൂവിയിൽ വരുന്നൊരു സീനാ. നീ ഇത് കണ്ടിട്ട് എന്നോട് മീനിങ് പറയണം. ഓക്കെ. എനിക്ക് എന്തോ എന്റെ ജനങ്ങളെ രക്ഷിക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു. നിങ്ങൾ എന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ എനിക്ക് അവരെ രക്ഷിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇതേതോ ഡബ്ബിംഗ് സിനിമയിലെ ഡയലോഗ് പോലെ ഉണ്ടല്ലോ. അത് മലയാള അവതാർ സിനിമയല്ലേ, അത് ഡബ് ചെയ്ത് വെച്ചത് ഇങ്ങനെയായിരുന്നു. പാർക്കിംഗ് ലോട്ടില് 9 മണിക്ക് പിടിക്കുമെന്നാണല്ലോ പറഞ്ഞത്. ട്രാൻസ്ലേറ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. പാർക്കിംഗ് ലോട്ട്. ഓഹോ, അവിടെ വെച്ച് കാണാമെന്നല്ലേ പറഞ്ഞത്. സോറി സോറി. ഓക്കെ മാഡം, കാച്ച് കാച്ച്. In 2018, we have done a phenomenal job. Let us focus based on... Sorry. Me in confusion, call now. Don't you have sense? When I said I'm busy, I'm busy. Thank you so much. Call you later. നമസ്കാരം, എന്റെ പേര് ശ്രുതി. ഞങ്ങളെ വിളിച്ചതിന് നന്ദി. സിം സംബന്ധമായ എന്ത് സഹായമാണ് വേണ്ടത്? നോ. പ്ലാൻ റിലേറ്റഡ് ആണോ? നോ. ഇന്റർനെറ്റ് ആണോ? No. Then what is your problem, sir? It's my personal problem. It is English problem. Sir, I am not an English tutor. Hey, കേട്ടോ, ഇപ്പോ എന്നോട് ഇംഗ്ലീഷിൽ സംസാരിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ, കുട്ടിയുടെ കമ്മ്യൂണിക്കേഷൻ ശരിയല്ലെന്ന് പറഞ്ഞ് ഇയാളുടെ മേലുദ്യോഗസ്ഥനോട് കംപ്ലൈന്റ് ചെയ്യും. അത് ഉറപ്പാ. കസ്റ്റമർ കെയറിലെ പെണ്ണെ നീ വരട്ടെ ഇംഗ്ലീഷ് പഠിക്കാൻ നോക്കുക അല്ലേ? വലിയ പുള്ളിയാടാ നീ. അതെ മാഡം, എനിക്കൊരു ഡൗട്ട് ഉണ്ട്. എന്താണാവോ? അത് ഈ പല ജില്ലയിലും പല സ്ലാങ് അല്ലേ? അതുപോലെ തന്നെ ഇംഗ്ലീഷിനും പല സ്ലാങ് ഉണ്ടാവില്ലേ? അതില് ഏത് സ്ലാങ്ങാ ഞാൻ പഠിക്കണ്ടേ? സ്ലാങ് ഇരിക്കട്ടെ, ആദ്യം ലാംഗ്വേജ് പഠിക്കാൻ നോക്ക് കേട്ടോ. ഹലോ എച്ച്, ഗിവ് വൺ പേപ്പർ. അവിടെ തന്നെ ഉണ്ട്. നോ മലയാളം, ഓൺലി ഇംഗ്ലീഷ്. ഹായ് ഡാഡ്, വാട്സ്ആപ്പ്. വാട്സ്ആപ്പും ഫേസ്ബുക്കും ഒന്നുമില്ല. നിനക്ക് ജോലി കിട്ടിയോ? ജോബ് ആക്ച്വലി കേം, ബട്ട് സ്റ്റോപ്. ആഫ്റ്റർ 15 ഡേയ്സ് അഗൈൻ കം. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ജോലി കിട്ടി. മാസം 100,000 രൂപ ശമ്പളം. ഐ സ്വിം ഇംഗ്ലീഷ്, ഐ ഫ്ലൈ ഇംഗ്ലീഷ്, ഐ ലിസൺ ഇംഗ്ലീഷ്, ഐ റീഡ് ഇംഗ്ലീഷ്, ഐ വർക്ക് ഇൻ ഓഫീസ് ഇൻ ഇംഗ്ലീഷ്. ഹായ്, ഐ ആം രാജമൗലി. ഐ ആം ബി ബി വിനായക്. ഐ ആം ശേഖർ കംല. അല്ല, ഇതെന്താ, എല്ലാ ഡയറക്ടേഴ്സും നമ്മുടെ ഈ കമ്പനിയിലാണോ ജോലി ചെയ്യുന്നത്? ഹായ്, ഐ ആം അർജുൻ. അവർക്ക് എന്നെ ഇഷ്ടമല്ല, ഫ്യൂച്ചറിൽ ഒരുപക്ഷെ നിനക്കും ഇഷ്ടമല്ലാതാകും. ഇപ്പൊ തന്നെ നമുക്കൊന്ന് പരിചയപ്പെടാം. ശിവ, ട്വിറ്ററിൽ എന്നെ ഒന്ന് ഫോളോ ചെയ്യാം, ഈവനിങ് സംസാരിക്കാം. നല്ല ഓഫീസ്. എവിടെ സ്ഥലം? രാമപുരം. രാമപുരത്താണോ? രാമപുരത്ത് എവിടെയാണേ? കീഴാച്ചേരി. അവിടാണോ? ഞാനതിന് തൊട്ടടുത്തല്ലേ താമസിക്കുന്നത്. കഴിഞ്ഞു നിന്റെ ഇന്റർവ്യൂ സെഷൻ ഒക്കെ. അത് ആ കുട്ടിയുടെ എന്റെ നാട് ഒരേടത്താ, അതുകൊണ്ട്. അപ്പൊ ലീവ് കിട്ടുമ്പോ ഒരുമിച്ച് 2 പേർക്കും നാട്ടിൽ പോവാം.
അതിനു മുൻപ് ഇവിടുത്തെ ജോലിയൊക്കെ ഒന്ന് തീർക്ക്. അപ്പോ രാമപുരത്തുകാരിയാണല്ലേ. ഹലോ ശശി, യു ആർ ലുക്കിംഗ് ഗോർജിയസ്. താങ്ക് യു. ഹൗ അബൌട്ട് കോഫി? ഐ ഹാവ് ബോയ് ഫ്രണ്ട്. ഞാൻ വെറുതെ ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് ചോദിച്ചതാ. ദാറ്റ്സ് ഓക്കെ. അശോക്. യാ. സോറി, മേബി സം അദർ ടൈം. നീ ജോയിൻ ചെയ്തതിന് ശേഷം രാമാപുരത്തുള്ള എല്ലാവരും ഇവിടെ ഉള്ള പോലെയാ എനിക്ക് ഫീൽ ചെയ്യുന്നത്. താങ്ക് യു, താങ്ക് യു. അതിന്റെ വർത്താനം കേട്ട് നീ സന്തോഷിക്കുകയാണല്ലേ. നാടൻ ഭാഷയിൽ നിന്നെ ചീത്ത വിളിച്ചതാ. എന്തെങ്കിലും ഇങ്ങനെ പറയുന്നേ? ഞാൻ പോസിറ്റീവ് ആയിട്ടാ പറഞ്ഞേ. എന്തെങ്കിലും ഒന്ന് ഓർഡർ ചെയ്യ് മാഡം. ഞാൻ പറയത്തില്ല, നീ തന്നെ പറ. എന്തായാലും അവന് മലയാളം അറിയത്തില്ല, നിനക്കൊട്ട് ഹിന്ദി അറിയത്തില്ല. ഈ ഒരു തവണ മാഡം ഓർഡർ ചെയ്യ്, എന്നെ വെറുതെ നാണം കെടുത്തല്ലേ. ആ സാരമില്ല, ജീവനൊന്നും പോത്തില്ലല്ലോ. നീ ഓർഡർ ചെയ്യ്. എന്ത് ജോലിയാണെങ്കിലും നമ്മളെ കൊണ്ട് ആദ്യം പറ്റില്ലെന്നേ പറയത്തുള്ളൂ. എന്നാ പരിശ്രമിക്കുവോ അതില്ല, പക്ഷെ അതിനെ ചെയ്തേ പറ്റൂന്ന് അറിയുമ്പോ നമ്മൾ അറിയാതെ ചെയ്തു പോവും. അതിനെയാണ് സർവൈവൽ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഏത് സിറ്റുവേഷനിലും നീ ഇങ്ങനെ തന്നെ ട്രൈ ചെയ്യാൻ നോക്കണം. ഒരു പക്ഷെ നീ വേണ്ടെന്ന് പറഞ്ഞാലും നീ അറിയാതെ പഠിച്ചു പോവും. ഒന്ന് നീ ലാംഗ്വേജിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ നീ ശരിക്കും പഠിക്കും. എന്തായാലും നീ വീട്ടിലേക്ക് വാ, നൈറ്റ് ക്ലാസ് എടുക്കാൻ നോക്കട്ടെ. ഹായ് മാഡം. ഹായ്, കം ഇൻ. വീട് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. താങ്ക്സ്. ഇത്രയും വലിയ വീട്ടില് മാഡം ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്? അതെ, എന്തേ? മാഡത്തിന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചു. ഞാനായിരുന്നു ഇവിടെയെങ്കിൽ ഒറ്റയ്ക്കൊന്നും ഉറങ്ങാൻ പോലും പറ്റാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വെറുതെ സമയം കളഞ്ഞെന്നെ. എന്തേ, ഇയാൾക്ക് പേടിയാ? ചേച്ചെ, പേടിച്ചിട്ടൊന്നുമല്ല. പിന്നെ? ഇല്ലെങ്കിലും ചെറിയൊരു പേടി. അല്ല മാഡം, ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിയുമ്പോ ബോറടിക്കുന്നില്ലേ? ബോറൊക്കെ അടിക്കും, പക്ഷേ എനിക്കിവിടെ ഫ്രണ്ട്സ് ആയിട്ട് ആരുമില്ല. അപ്പോ മാഡം എന്നെ ഒരു ഫ്രണ്ടായിട്ട് പോലും കാണുന്നില്ലല്ലേ? ഇല്ലല്ലോ. എന്താ മാഡം ഇങ്ങനെ എന്റെ മുഖത്തടിച്ച പോലെ പറഞ്ഞു കളഞ്ഞത്? നീ എന്ത് കുന്തം ചെയ്തിട്ടാ ഞാൻ നിന്നെ ഫ്രണ്ടായിട്ട് കാണണ്ടേ? എന്നെ ഇത്ര ഇംഗ്ലീഷ് പഠിപ്പിച്ചില്ലേ, അപ്പൊ കണ്ടുകൂടെ എങ്ങനെ? ഹലോ, ഞാൻ നിനക്ക് ഇംഗ്ലീഷ് പഠിപ്പിച്ചു തരുവ, അതും ഫീസ് പോലും വാങ്ങാണ്ട്. അത് സത്യമാണ്. ലോങ് വീക്കെൻഡ്, ഇവിടെ നല്ല ബോറടിയാ, പക്ഷെ നാട്ടിൽ പോകാനും തോന്നുന്നില്ല. എന്നാ പിന്നെ എവിടേക്കെങ്കിലും ട്രിപ്പ് പോയിക്കൂടെ? എന്റെ ഫ്രണ്ട് ആണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം. എന്താ ചെയ്യണ്ടേ? എന്നെ ഏതെങ്കിലും നല്ലൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും. ഞാൻ കൊണ്ടുപോകണമെന്നോ? ഞാൻ മാഡത്തിനെ കൊണ്ടുപോകണമെന്നോ? എന്നാ ഓഫീസിലുള്ള എല്ലാരും കൊണ്ടുപോയാലോ? അത് പിന്നെ ഞാൻ അങ്ങനെ നല്ല ഉദ്ദേശിച്ചത്. എങ്ങനെ പോകുന്ന ആലോചിക്കായിരുന്നു. അത് നിന്റെ ബൈക്കിൽ പോയാ പോരെ. ബൈക്കിൽ പോവാനോ? ഓക്കെ, എവിടെ പോവാന്ന് പറയൂ. ഷേടാ, നീ എന്താ ഇത്ര ആലോചിക്കുന്നേ? നീ ആദ്യം രാവിലെ ബൈക്ക് എടുത്തോണ്ട് വാ, എങ്ങോട്ട് വേണമെങ്കിലും പോവാം. റൂമിൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ മടിയായിട്ടാ ട്രിപ്പ് വന്നത്. ഇവിടെയും ഞാൻ ഒറ്റയ്ക്ക് കിടക്കണം എന്നാണോ പറയുന്നത്?
ഒരു കാര്യം ചോദിക്കട്ടെ, നീ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ? അതെന്തൊരു ചോദ്യം, എനിക്ക് 10-15 കേസുണ്ട്. എന്നാ കഥ പറ കേക്കട്ടെ. ഒരു ദിവസം ബസ് സ്റ്റോപ്പില് ബസ് വരുന്ന നോക്കി കാത്തിരിക്കുകയായിരുന്നു. ഞാൻ വിചാരിച്ച വണ്ടി വന്നില്ല, പക്ഷെ വന്ന വണ്ടിയിൽ ഒരു പെണ്ണ് എന്നെ തന്നെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. എന്റെ മനസ്സില് അവളായിരിക്കും ഇനി എന്റെ പെണ്ണെന്ന് വിചാരിച്ചു. അവളും ഞാനായിട്ടുള്ള ജീവിതം സ്വപ്നം കണ്ട് ഞാൻ കണ്ണടച്ചിരുന്നു. അത്രേ ഉള്ളൂ, ഞാൻ കണ്ണു തുറന്നു നോക്കിയപ്പോഴേക്കും അവൾ അവളുടെ പാട്ടിന് പോയി. ഇതെന്തൊന്നും പ്രേമോ? പ്രേമമുണ്ട്, അതെന്റെ മനസ്സിനകത്തായിരുന്നു. അപ്പൊ നിന്റെ എല്ലാം സിംഗിൾ സൈഡ് ലവ് സ്റ്റോറി ആണല്ലേ. ആ പിന്നെ ഒരു ദിവസം അമ്പലത്തിൽ പോയ സമയത്ത് നമ്മൾ ഈ പ്രസാദം മേടിക്കില്ലേ, അത് വാങ്ങിയിട്ട് തിരിഞ്ഞു നോക്കിയപ്പോ ദേ നിൽക്കുന്നു ദേവതയെ പോലൊരു കുട്ടി. അത്രേ ഉള്ളൂ, അതോടെ ഞങ്ങളെ കല്യാണം കഴിയുന്നു, ഞങ്ങൾക്ക് കുട്ടികളാകുന്നു, ആ കുട്ടികളുടെ കല്യാണം വരെ കഴിയുന്നു. ബുക്ക് തരുന്ന സമയത്ത് ആ പെണ്ണിന്റെ കയ്യിലൊന്നും തൊട്ട അവിടെ ഒരു ലവ് സ്റ്റോറി. പുറകിലോട്ട് തിരിഞ്ഞു പോകുന്ന പെണ്ണിന്റെ മുടി എന്റെ മുഖത്ത് കൊണ്ട അവിടെ പിന്നെ ലവ് സ്റ്റോറി. ഫ്രണ്ട്സിനോട് സംസാരിച്ചിരിക്കുന്നതിനിടയിൽ എന്നെ നോക്കിയെന്ന് വെറുതെ ചിരിച്ചാ, നമ്മളെ നോക്കിയാണല്ലോ ചിരിച്ചെന്ന് പറഞ്ഞ് നമ്മുടെ ഫ്രണ്ട്സിന് ഒരു പാർട്ടി കൊടുത്താ ദേ പിന്നെ ലവ് സ്റ്റോറി. ഇതുപോലൊക്കെ ആലോചിച്ച് കൂട്ടുന്ന എന്നെ പോലുള്ള ആമ്പിള്ളേർക്ക് ഒന്നല്ല 1000+ ലവ് സ്റ്റോറി ഉണ്ടാവും. മതി മതി മതി, എന്നെ പറ്റി ഇത്രയൊക്കെ ഉള്ളൂ, ഇനി ഇയാളെ പറ്റി പറ. എനിക്കൊരു ലവ് സ്റ്റോറി ഉണ്ട് എന്റെ സീനിയറുമായിട്ട്. അവനുമായിട്ട് ബ്രേക്കപ്പ് ആയ സമയത്ത് നിന്നെ ഞാൻ ആദ്യമായിട്ട് കണ്ടത്, അത്രേ ഉള്ളൂ. ഞാൻ വെറുതെ ഈ കിസം അമ്മയ്ക്ക് തന്ന പോലെയാണോ? അതൊരു ആക്സിഡന്റ്, ഇത് കമ്മിറ്റ്മെന്റ്. അന്ന് അവനോടുള്ള ദേഷ്യത്തിലാണ് ഞാൻ ചെയ്ത്, ഇന്ന് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാ തന്നെ. ഒരുപാട് പേർക്ക് ആദ്യം കാണുമ്പോഴേ ഇഷ്ടം തോന്നാറുണ്ട്, പക്ഷെ എനിക്ക് ഇഷ്ടം തോന്നിയത് ആദ്യത്തെ കിസ്സില. ശിവ, നിനക്ക് മൈൻഡ് റീഡിങ്ങിനെ പറ്റി എന്തെങ്കിലും അറിയോ? ഞാൻ നിന്നോട് പറയാൻ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നീ ഇപ്പൊ എന്നോട് പറഞ്ഞു കഴിഞ്ഞു. ഐ ലവ് യു ടു ശിവ. നിന്നെ പോലെ ഒരു ജെന്യുൻ പേഴ്സൺ എന്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല.
എന്നെ കൊണ്ട് ഈ ഗേറ്റ് വരെ പോലും നിന്നെ പിരിഞ്ഞു പോകാൻ പറ്റുന്നില്ല. നീ എന്റെ കൂടെ ഉള്ള സമയത്ത് ഞാൻ എന്ത് ഹാപ്പി ആയിരുന്നു എന്നറിയോ? എനിക്കും അങ്ങനെ തന്നെ. ദീസ് 3 ഡേയ്സ് ആർ ദ ബെസ്റ്റ് ഡേയ്സ് ഇൻ മൈ എൻടയർ ലൈഫ്. എപ്പോഴും ആഘോഷങ്ങൾ മാത്രമേ എനിക്ക് ഓർമ്മ ഉണ്ടാവാറുള്ളൂ. എന്നാ ഈ 3 ദിവസം അതിനേക്കാളൊക്കെ എനിക്ക് സന്തോഷം കിട്ടി. നിന്നോട് പോവണ്ടെന്ന് പറയാനാ തോന്നുന്നേ? എനിക്ക് നിന്നെ പിരിഞ്ഞിരിക്കാൻ തോന്നുന്നില്ല. പക്ഷേ നമ്മൾ നാളെ ഓഫീസിൽ കാണേണ്ടവരല്ലേ? നമ്മൾ ഓഫീസിൽ വെച്ച് കണ്ടതുപോലെ അല്ല ശിവ. എനിക്കൊരു സെക്കൻഡ് പോലും നീ ഇല്ലാതിരിക്കാൻ പറ്റില്ല. അതിനിപ്പോ എന്താ ചെയ്യാ? നീ എന്റെ ഫ്ലാറ്റിലേക്ക് വാ, രണ്ടുപേർക്കും ഇവിടെ താമസിക്കാം. എന്താ, നമ്മൾ രണ്ടുപേരോ? ആരെങ്കിലും അറിഞ്ഞ? ഞാന് നമ്മളെ കുറിച്ച് മാത്രമേ ചിന്തിച്ചു നോക്കിയുള്ളൂ. പക്ഷെ നീ മറ്റുള്ളവരെ കുറിച്ച് ആലോചിക്കുന്നേ, അതെന്തിനാ? അല്ലാതെ പ്ലീസ് എന്റെ ഫ്ലാറ്റിലേക്ക് നീ വാ ശിവ. ഞാൻ റെന്റ് ഷെയർ ചെയ്യാനല്ല ഞാൻ വിളിക്കുന്നത്, ലൈഫ് ഷെയർ ചെയ്യാൻ വേണ്ടിയാ ശിവ. ഇത് റൂമാണോ സത്രമാണോ? വാതിൽ തുറന്നിട്ടാണ് ഇങ്ങനെ കിടന്നുറങ്ങുന്നത്. ആരെങ്കിലും എന്തെങ്കിലും എടുത്തോണ്ട് പോയാ? കഴിഞ്ഞ ആഴ്ച എന്റെ രണ്ട് പാന്റും 700 രൂപയും കാണാതെ പോയത് ഞാൻ ആരോട് പോയി ചോദിക്കാനാ? ഞാൻ പോവാ അവിടെ നിന്ന്. ഇനിയിപ്പോ പ്രത്യേകിച്ച് എന്ത് പറ്റാനാ? കിച്ചണെങ്കിലും ഒന്ന് വൃത്തിയായിട്ട് നോക്കാനുള്ള കോമൺ സെൻസ് ഇല്ലടാ നിനക്കൊക്കെ. എന്താ വൃത്തിയല്ലെന്നോ? റൂം മൊത്തം ഡേട്ടി ഡേട്ടി ഡേട്ടി. ഇവിടെ തന്നെ തിന്ന്, ഇവിടെ തന്നെ കിടക്ക്, ഇവിടെ തന്നെ കുടിക്കും. ആകെ വൃത്തികേടാക്കി വെച്ചിരിക്കുന്നു. ഐ കാൻ്റ്, ഐ കാൻ്റ്. വൃത്തികേട് എവിടെയുള്ളേ? ഓ, എന്തൊരു നാറ്റം! ഓ എന്റെ അമ്മോ, ആകെ ആഴ്ചയിൽ ഒരിക്കലാ നീയൊക്കെ കുളിക്കുന്നത്. എന്നാ ടാപ്പ് എങ്കിലും ഒന്ന് മര്യാദ അടച്ചു വെച്ചൂടെ. ഇതുപോലെയുള്ള വൃത്തികെട്ട റൂമിൽ എനിക്ക് ഒരു നിമിഷം പോലെ നിൽക്കാൻ പറ്റില്ല. ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാണ്, ഞാൻ പോവാണ്, ഞാൻ പോവാണ്, ഞാൻ. ഞാനിവിടുന്ന് ഒന്ന് മാറിയാലോന്ന് ഓർത്ത്. ശശി, ശശി, ഇയാള് കുളിക്കുകയല്ലേ? അതെ ശിവ, 5 മിനിറ്റ്സ്. നീ അവിടെ ഇരിക്ക്. ആ, കുഴപ്പമില്ല. ഇയാള് ഏത് സോപ്പാണ്ടാ കുളിക്കുന്നേ? ലക്സ. ആ ലക്സ, അതാണല്ലേ ഈ ചർമ്മത്തിന്റെ രഹസ്യം. ഇല്ലില്ല, ഞാനൊന്നും കണ്ടില്ല, ഞാനൊന്നും കണ്ടില്ല. നീ ഒന്ന് മാറിന്നേ. ഇതേ ഡോറടച്ചിട്ടില്ല. ഇപ്പൊ ഇവിടെ നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അപ്പൊ അടയ്ക്കേണ്ട ആവശ്യമുണ്ടോ? അത് ഞാൻ മീറ്റിംഗിൽ കുറച്ച് ബിസി ആയിരുന്നു അച്ഛാ. എന്താടാ രാത്രിയിൽ മീറ്റിംഗ്? എന്താടാ രാത്രിയിൽ മീറ്റിംഗ്? മദ്യണ്ടായിരുന്നു എന്റെ അച്ഛാ. അത് സോഫ്റ്റ്വെയർ ഓഫീസ് അല്ലേ? ഞാനും അത് തന്നെയാ പറഞ്ഞത്. ലക്ഷക്കണക്കിന് കൈക്കൂലി കൊടുത്തല്ലേ, കോടിക്കണക്കിന് ശമ്പളം ചോദിക്ക്. എന്താ, നിനക്ക് 1 കോടി രൂപ ശമ്പളം വേണോ? അതെന്റെ അച്ഛൻ. നിനക്ക് 1 കോടി രൂപ ശമ്പളം വേണം അല്ലേ? നീ പറ, എത്രയാ നിനക്ക് വേണ്ടത്? ഇതാരായി വന്നേക്കുന്നെ? ആദ്യം കരണ്ട് പോയി, ഇപ്പൊ കണ്ടില്ലേ ആരും ബെല്ലടിക്കുന്നു. എനിക്കാകെ പേടിയാവോ? ശിവ, ഇത് നമ്മുടെ ഫ്ലാറ്റാ, ഒന്ന് പേടിക്കാതിരി. How are you, my dear? After long time.
നീ എന്തടി ഒരു കോള് പോലും ചെയ്യാതെ പെട്ടെന്ന് ഇങ്ങോട്ട്? വാടി വേഗം വാ പോകാം. ശശി ആരടി അവൻ? ആള് കാണാൻ ചുള്ളനാണല്ലോടി. ശിവ മൈ ബോയ് ഫ്രണ്ട്. ശിവ ഇത് ഷീന എന്റെ ബെസ്റ്റി. എടി അടിപൊളിയാണല്ലോ, ഞാനൊന്ന് കൂടിക്കോട്ടെ. കൊല്ലം പറഞ്ഞേക്കാ, അവ നീ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, നല്ല കുട്ടിയാ, കണ്ടറിഞ്ഞൂടെ. വേറെന്തെങ്കിലും തരത്തിൽ സ്പെഷ്യൽ ഉണ്ടോന്ന് ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഡേ അവനെ ചുമ്മാ പേടിപ്പിക്കല്ലേ, അവൻ ഇന്ന് വന്ന് കയറിയതേ ഉള്ളൂ, അതിനിടയ്ക്ക് നീയും വന്നു, അതുകൊണ്ടാണല്ലേ എക്സൈറ്റ്മെന്റ് കുറഞ്ഞത്. നല്ല ആളാണ് കേട്ടോ. ശിവ ഇതിനു മുമ്പ് നീ വേറെ ആരെങ്കിലുമായിട്ട് ഡേറ്റിംഗിന് പോയിട്ടുണ്ടോ? അയ്യോ ഞാനൊന്നുമില്ല. ഡിഷീന എന്താടി ഇത്? ഞാനൊന്ന് കമ്പനി അടിക്കട്ടെ. എന്തുകൊണ്ടാ പോവാഞ്ഞത്? ഒരു പെണ്ണ് നിന്നെ അപ്രോച്ച് ചെയ്തില്ലേ ശിവ? അതോ അപ്രോച്ച് ചെയ്ത പെണ്ണിനെ നിനക്ക് ഇഷ്ടായില്ലേ? ഞാൻ അപ്രോച്ച് ചെയ്യുന്നതിന് മുന്നേ എനിക്കിഷ്ടപ്പെട്ട പെണ്ണ് എന്നെ വന്ന് അപ്രോച്ച് ചെയ്തു. അതിനു മുന്നേ സ്വർഗത്തിലെ കട്ടറുമ്പായി നീ വലിഞ്ഞു കയറി ഇങ്ങോട്ട് വന്നില്ലേ? എന്താ ശശി ഇവിടെ ഭയങ്കര നിശബ്ദതയാണല്ലോ, ആ സ്പീഡ് ബ്രേക്കറിന് ഇവിടെ നിന്ന് കാണുന്നില്ലല്ലോ. ഞാൻ ജയിലിൽ പോയാലും കുഴപ്പമില്ല, ഇവിടെ കൊല്ലാതെ വെറുതെ വിടാൻ പറ്റില്ല. ഹായ് ശിവ. ഹായ് ശശി. ഹായ്. ഇന്ന് രാത്രി പാർട്ടി ഉണ്ട് കേട്ടോ. ഇന്ന് രാത്രി ഇവിടെ സ്ഥലം വിട്ടില്ലെങ്കിലും ഞാൻ തരും നിനക്ക് പാർട്ടി. ഞാൻ തരാൻ പോകുന്നത് സെൻഡ് ഓഫ് പാർട്ടിയാണ്. ഞാൻ മനസ്സിൽ പറഞ്ഞത് നീ എങ്ങനെ കേട്ടു? മനസ്സിൽ വിചാരിച്ചെന്ന് പറഞ്ഞിട്ട് പുറത്ത് പറഞ്ഞല്ലോ. പാർട്ടി കഴിഞ്ഞതും എന്നെ എയർപോർട്ടിൽ ഇറക്കി വിട്ട, ഞാൻ പോയിക്കോളാം. എന്താ ആണുങ്ങൾക്ക് ഇക്കിളി ഉണ്ടാവോ? ഇങ് വന്നേടി. ഒരുപാട് നാണിക്കുന്നവര് നന്നായി എൻജോയ് ചെയ്യുമെന്ന എൻജോയ്. ഷടാ. ഏയ് പതിയെ, ഇപ്പൊ എന്തിനാ ഇത്ര ധൃതി? എന്തെന്ന് വെച്ചാ നിനക്ക് പോവാൻ സമയമില്ലേ? What happened? കാർ സ്റ്റാർട്ട് ആവുന്നില്ല. What? ഇപ്പോ ഞാൻ എങ്ങനെ പോകും? ദേ ക്യാബ് വന്നു. ആ ആരാ ബുക്ക് ചെയ്തേ? ഞാനാ ചെയ്തേ. ഷീന ഹാപ്പി ജേണി. ഓക്കേ മിസ് യു ഷീന, മിസ് യു ലോട്ട്. ഐ കാൻ്റ് ലിവ് വിതൗട്ട് യു. ഇതല്പം കൂടുതലല്ലേ? മനസ്സിലായില്ലേ, അടുത്തവണ വരുമ്പം ഇനി കോൾ ചെയ്തിട്ട് വരണം. ബൈ ഷീന. ഷീന ഷീന മതി മതി. നിങ്ങളുടെ ഫേക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയോണ്ട് നിങ്ങളെ ജോലി ഒന്ന് പിരിച്ചു വിട്ടിരിക്കുന്നു. അതുകൊണ്ട് നാളെ മുതൽ നിങ്ങൾ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല.
എച്ച്ആർ കൂടി നീ എന്റെ ജോബ് സേവ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചില്ല. ഞാൻ പരമാവധി ശ്രമിച്ചായിരുന്നു. ഐ നീഡ് എ ബ്രേക്ക്. ശിവ, ഞാൻ ഓഫീസിലേക്ക് പോവാ. ഞാൻ വരുമ്പോ ഡിന്നർ വാങ്ങിച്ചോണ്ട് വന്നേക്കാം. എന്തിനാ? ഞാൻ ഉണ്ടായിക്കോളാം. ഫുഡ് വളരെ നന്നായിട്ടുണ്ട് ശിവ. ശിവ, എന്റെ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ട് ഉണ്ട്. ഞാൻ വേണമെങ്കിൽ പറയാം. ഇന്റർവ്യൂവിന് പോവോ? ആ പണിയും പോയാ? എന്ന് വെച്ചാ നീ ജോലിക്ക് പോയില്ലെന്നാണോ? പോവില്ല, ഞാൻ ബിസിനസ് ചെയ്യാൻ പോവാ. എന്താ ഒന്നും ഉണ്ടാക്കില്ലേ? ഞാനെന്താ ഇവിടെ വേലക്കാരനാണോ? ചുമ്മാ ഇരിക്കുമല്ലേ ഇവിടെ. ഞാൻ അത്രയും ഭാരമായില്ലേ നിനക്ക്? ശിവ, ഓരോ ദിവസം കഴിയുന്തോറും നീ താഴോട്ട് പോയിക്കൊണ്ടിരിക്ക ശിവ. നീ മേലോട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ? അതാ ഞാനിങ്ങനൊക്കെ കാണിച്ചോണ്ടിരിക്കുന്നത്. ഹലോ ശിവ, നീ എവിടെയാ? ഓ, വരാന്ന് പറഞ്ഞിരുന്നല്ലേ, ഞാൻ മറന്നുപോയി. എന്താ മറന്നുപോയെന്ന്? എനിക്കിപ്പോ വരാനൊന്നും പറ്റില്ല. നീ ഒറ്റയ്ക്ക് ഇങ്ങ് വാ. എനിക്ക് തീരെ സുഖമില്ല ശിവ, അതുകൊണ്ടാ വരാൻ പറഞ്ഞെ. എനിക്കും തീരെ സുഖമൊന്നുമില്ല, അതാണ് ഞാനിപ്പോ കുടിക്കാൻ വന്നെ. പ്ലീസ് ട്രൈ ടു അണ്ടർസ്റ്റാൻഡ് ശശി. പ്ലീസ് ശിവ, എനിക്ക് മൂടില്ല. എനിക്ക് മൂടുണ്ട്. ശിവ, ലെറ്റ്സ് ബ്രേക്കപ്പ്. നീ തമാശ പറയണോ ശശി? ബെഡ്റൂമിൽ ഇങ്ങനെ അരമണിക്കൂർ നിന്റെ കൂടെ സന്തോഷമായിട്ട് ഇരിക്കുന്നത് പോലെ ബാക്കിയുള്ള 23.5 മണിക്കൂർ എന്നെ കൊണ്ട് സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റില്ല. സോ ലെറ്റ്സ് ബ്രേക്കപ്പ്. പക്ഷേ എല്ലാ സൗകര്യങ്ങളോടൊപ്പം നമ്മുടെ കൂടെ ഉള്ളതിനേക്കാൾ ഒന്നുമില്ലാത്ത സമയത്തല്ലേ അവരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവേണ്ടത്? നീ പറ, അതാണ് യഥാർത്ഥ സ്നേഹം. ഡോണ്ട് ട്രൈ ടു കൺവിൻസ് മീ. ഐ ഓൾറെഡി ടുക്ക് ദ ഡിസിഷൻ. എന്തൊക്കെയാണെങ്കിലും നീ ആത്മാർത്ഥമായിട്ട് പ്രേമിച്ചിരുന്നോ? സാറേ സാറേ, കള്ള ഓടിച്ചത് ഞാനാടാ, എന്നിട്ട് കിക്ക് ആയത് നീയാണല്ലോ. സാറേ സോറി സാറേ. അത് തന്നെ ഏട്ടാ, ഈ പാട്ട് തന്നെ ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ചത്. എന്നെ വിട്ടിട്ട് അവള് പോയി ചേട്ടാ. ഈ പെണ്ണുങ്ങളെ മനസ്സ് നമുക്ക് അറിയാൻ പറ്റില്ല ചേട്ടാ. ആ എത്തിയ, സൂപ്പർ സോങ് ചേട്ടാ. താങ്ക് യു സാർ. ചേട്ടനൊരു 100, ചേട്ടന്റെ പാട്ടിനൊരു 100. നിന്നാ, എൻജോയ്. നിങ്ങൾ അടിപൊളിയാ സാറേ. നീയോ? നീ എത്തിയോ? ഫൂളിഷായിട്ട് ബിഹേവ് ചെയ്യല്ലേ ശശി.
ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നീ ഇങ്ങനെ പിണങ്ങിയാൽ എങ്ങനെയാ? ദിവസം ഒരു പ്രാവശ്യം നടക്കുവാണെങ്കിൽ അത് ചെറിയ കാര്യം, ഇതൊരു 10 ദിവസം നടന്നാ സഹിക്കാനാവില്ല. ഇത് ജീവിതകാലം മൊത്തം നടന്നാ? നോക്ക് ശശി, എന്റെ സൈഡിലെ തെറ്റില്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നീ തെറ്റിയതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ജീവിതമായ കുറച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. അത് നീയും വിചാരിക്കണം, ഞാനും വിചാരിക്കണം. എനിക്കതിന്റെ ആവശ്യമില്ല ശിവ. എനിവേസ്, ഐ ടുക്ക് എ ഡിസിഷൻ ആൻഡ് ഐ ഡോണ്ട് വാണ്ട് ടു ബി വിത്ത് യു എനിമോർ. കൊള്ളാലോ, ഈ ഒരു വർഷം കൊണ്ട് നീ മൈൻഡ് റീഡിംഗ് ഒക്കെ പഠിച്ചെടുത്തല്ലേ. എന്റെ മനസ്സിലുള്ളത് എന്താണോ അത് തന്നെയാ നീ ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കുന്നത്. നിനക്ക് പോണെന്നാണെങ്കിൽ നീ പൊക്കോ, പക്ഷെ നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മ വരണമെങ്കിൽ നീ എന്റെ കൂടെയുള്ള ഫോട്ടോ ഒക്കെ അവിടെ വെച്ചോ. നിന്നെ കുറിച്ച് ഓർക്കാതിരിക്കാൻ വേണ്ടിയാ ഞാൻ ഈ വീട് തന്നെ വിട്ടുപോകുന്നത്. അങ്ങനെയുള്ളപ്പോ ഞാൻ ഈ ഫോട്ടോയിൽ മാത്രം ഇരുന്നിട്ട് ഒരു കാര്യമില്ല. എന്റെ മനസ്സിലും ഇല്ല, എന്റെ ഫോണിലും ഇല്ല. നിന്നെ കുറിച്ചുള്ള ഓരോ ഓർമ്മകളും എന്റെ കൂടെ ഉണ്ടാവില്ല, നിന്റെ നമ്പർ പോലും. ഐ ഹാവ് ഡെലീറ്റഡ് എവറിത്തിങ്. അതുപോലെ നീയും എല്ലാം ഡെലീറ്റ് ചെയ്തേക്ക്. ഡെലീറ്റ് ചെയ്യാം, ഞാൻ ആരാണെന്ന് കാണിച്ചതിന് ശേഷം. നോ, ഇപ്പൊ തന്നെ ചെയ്, ഇൻ ഫ്രണ്ട് ഓഫ് മീ. എന്താ, നിനക്കെന്നെ വിശ്വാസമില്ലേ? ഓ സോറി, വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ നീ ഇപ്പൊ എന്നെ വിട്ടിട്ട് പോവില്ലല്ലോ. എവിടാണോ ഞാൻ വെച്ചത്? കുടിച്ചപ്പോ എവിടെ ഫോൺ വെച്ചെന്ന് പോലും അറിയില്ലല്ലേ. വേഗം നോക്ക്, എനിക്ക് പോവാൻ സമയേ. അത്രയ്ക്ക് അർജന്റ് ആണെങ്കിൽ നീ ഒന്ന് വിളിച്ചു നോക്ക്, ബെല്ലടിക്കല്ലോ. ഓ സോറി, എന്റെ നമ്പർ ഡിലീറ്റ് ചെയ്തല്ലേ, വേണമെങ്കിൽ പറയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഫോണിലുള്ളതൊക്കെ കളയാൻ വളരെ എളുപ്പമാണ്, പക്ഷെ മനസ്സിലുള്ളത് കഴിയില്ല. പക്ഷെ ഇവിടെ നിന്ന് കേൾക്കുന്നില്ലല്ലോ. സൈലന്റിലാണോ ഫോൺ? എവിടെയാന്ന് വെച്ചെന്ന് പോലും അറിയാത്ത എന്നോടാണോ സൈലന്റിലാണോ ഫ്ലൈറ്റ് മോഡിലാണോ എന്ന് ചോദിക്കുന്നത്? വെറുതെ എന്നെ കൊണ്ട്. നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ സമൺ കട്ട് കോൾ. വാട്ട്? കട്ട് ചെയ്തെന്നോ? കോൾ അഗൈൻ. സ്പീക്കർ, സ്പീക്കർ ഓൺ ചെയ്യ്. സ്വിച്ച് ഓഫ് ചെയ്തോ? ശശി, അത് പോയെ പോട്ടെ, പുതിയൊരു ഫോണ് മേടിച്ച പ്രശ്നം തീർന്നില്ലേ? ബ്രേക്കിംഗ് ന്യൂസ്, കമിതാക്കളുടെ റൊമാൻസ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ കൂടി വൈറലായിരിക്കുകയാണ്. അവരുടെ ഈ അശ്ലീല വീഡിയോ എങ്ങനെ പുറത്തുവന്നു? ഇരുവരുടെയും സമ്മതത്തോടെയാണോ അതോ രണ്ടുപേർക്കുമിടയിലുള്ള അഭിപ്രായ വ്യത്യാസം കാരണമാണോ? ഇടവേളയ്ക്ക് ശേഷം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. കമിതാക്കളുടെ റൊമാൻറ്റിക് വീഡിയോ സോഷ്യൽ മീഡിയയിൽ കൂടി വൈറലായിരിക്കുകയാണ്. അവരുടെ ഈ അശ്ലീല വീഡിയോ എങ്ങനെ പുറത്തുവന്നു? ഇരുവരുടെയും സമ്മതത്തോടെയാണോ അതോ രണ്ടുപേർക്കുമിടയിലുള്ള അഭിപ്രായ വ്യത്യാസം കാരണമാണോ? ഇടവേളയ്ക്ക് ശേഷം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. വെൽക്കം ബാക്ക്. 4 ചുമരിനുള്ളിൽ നടക്കുന്ന പേഴ്സണൽ സംഭവം. എന്നാൽ ഇപ്പോഴുള്ള ടെക്നോളജി മൂലം ആ രഹസ്യം പുറത്തേക്ക് വന്ന് തീയായി പടർന്നുകൊണ്ടിരിക്കുന്നു. ഇത് മറ്റു ചിലരുടെ ജീവിതം ഇല്ലാതാക്കുകയും ചില ആൾക്കാർ ഇത് ടൈം പാസ്സായി കാണുകയും ചെയ്യുന്നു. കാലത്തിനനുസരിച്ച് മാറണമെന്ന് ആഗ്രഹിക്കുന്നവർ തെറ്റായ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്ന് അവർ ചിന്തിക്കുന്നതേയില്ല. ഇതുവരെ ആരും അറിയാതെ സീക്രട്ടായി റെക്കോർഡ് ചെയ്ത വീഡിയോ കൂടുതൽ വൈറലാകുമെന്നാണ് പ്രതീക്ഷ. അന്യോന്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഈ വീഡിയോ വൈറലാക്കിയത് എന്നുള്ള സംശയമാണ് ഇപ്പോൾ ജനങ്ങൾക്കുള്ളത്. കൊച്ചിയിലെ ഒരു പബ്ലിക് പാർക്കിൽ വെച്ചെടുത്ത റൊമാന്റിക് വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ആ മനോവിഷമം കാരണമാണ് യുവതി ആത്മഹത്യ ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. ആ കുട്ടിയുടെ മരണത്തിൽ ആരും സഹതപിക്കാതെ സോഷ്യൽ മീഡിയയിൽ കൂടി ആക്ഷേപിക്കുകയാണ്.
നീ ഇങ്ങനെ വിഷമിക്കല്ലേ ശശി, അത് നമ്മുടെ വീഡിയോ അല്ലല്ലോ. ഒരുപക്ഷെ നമ്മുടെ വീഡിയോ ആയിരുന്നെങ്കിൽ? അയ്യോ, നീ വിചാരിക്കുന്ന പോലെ ഒന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കും. നീ ഇതെവിടെയായിരുന്നു? കോള് പോലും എടുത്തില്ലല്ലോ. അതെന്താ അത്രയ്ക്കും മിസ് ചെയ്തോ നീ? അരമണിക്കൂർ പോലും എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അന്നേരം ഞാൻ നിന്റെ കൂടെ വന്നേനെ. നിന്റെ ബർത്ത്ഡേ അല്ലേ, അതുകൊണ്ട് ഒരു ചെറിയ സർപ്രൈസ് തരാം. സർപ്രൈസോ? എന്താ അത്? ഐഫോണോ? ഇതാണോ മോളിന്റെ സർപ്രൈസ്? ഇതില് ഫസ്റ്റ് സെൽഫി നമ്മുടെ തന്നെയാ. സെൽഫിയിൽ എന്താ ഇപ്പൊ ഇത്ര സർപ്രൈസ്? ഇതില് നമ്മള് കിസ് ചെയ്യുന്ന വീഡിയോ വരെ ഉണ്ട്. ഇനി എന്താ സ്പെഷ്യൽ നിനക്ക് വേണ്ടത്? എന്ത് പറ്റി? കിസ് മാത്രമല്ല സ്പെഷ്യൽ ആയിട്ട്. എടാ കള്ള. പ്ലീസ് ശശി, കൺട്രോൾ യുവർ സെൽഫ്. ഫോൺ നമുക്ക് കിട്ടും, എന്നെ വിശ്വസിക്കേ. നീ ഇങ്ങനെ കരയുന്നത് കാണുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആ വീഡിയോ എങ്ങനെ വൈറലായ? ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? അപ്പോ നിനക്ക് മാത്രമുള്ള ജീവിതം, എനിക്കില്ലേ? നിനക്കെന്താ, ആണല്ലേ, കോളറും പൊക്കി നടക്കാല്ലോ. പീപ്പിൾ വിൽ തിങ്ക് യുവർ ഹീറോ. ഞാനായിരിക്കും തെറ്റുകാരി. ഹീറോയോ? നീ എത്ര എളുപ്പത്തിൽ ഇതൊക്കെ പറയുന്നേ. അതെ, എനിക്ക് അമ്മ അച്ഛനൊന്നുമില്ലേ, എനിക്ക് ഫാമിലി ഇല്ലേ? ഓരോന്ന് കാട്ടിക്കൂട്ടി ആമ്പിള്ളേരെ പോലെ ആവാൻ നോക്കല്ലേ. സിഗരറ്റ് വലിക്കുന്നു, കള്ളു കുടിക്കുന്നു, ഇതാ ഇതേപോലെ സെൽഫി വീഡിയോ വരെ എടുക്കുന്നു. എന്നിട്ട് ഇതേപോലെയുള്ള സിറ്റുവേഷൻ ഉണ്ടാവുമ്പോ ഇങ്ങനെ വലിയ വായിലിരുന്ന് കരഞ്ഞിട്ട് ചോദിക്കുമ്പോ പറയും നിങ്ങൾ ആണുങ്ങളാ, ഞങ്ങൾ പെണ്ണുങ്ങളാ. കൊള്ളാം. അതെന്താ, ഇതേപോലെയുള്ള സിറ്റുവേഷൻ വരുമ്പോ മാത്രം നിങ്ങൾ പെണ്ണുങ്ങളാണെന്നുള്ള ഓർമ്മ വരുന്നുള്ളൂ. യു നോ വൺ തിങ്, ഞാൻ നിന്നെ തൊട മാത്രമല്ല ചെയ്തത്, ഞാൻ വല്ലാണ്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. സുജനെ, നീ വല്ലതും കഴിച്ചായിരുന്നോ? എന്താടോ അത്രയും ഫേമസ് ഡയലോഗ് ഇത്രയും വൃത്തികേടായിട്ട് നീ പറയുന്നോ? ആ ഡയലോഗിന് എത്ര ജീവനുണ്ട്, ഒരു ഫീൽ ഉണ്ട്. ഓക്കെ സാർ, ഓക്കെ സാർ, സോറി സാർ, സോറി സാർ, വൺ മോർ സാർ, വൺ മോർ സാർ. ആ ശരി ശരി പറ. സുജന, നീ ഭക്ഷണം കഴിച്ചോ? ആ ഫോണൊന്ന് ഓഫ് ചെയ്ത് വെച്ചേ സാർ. ഒരു മിനിറ്റ് സാർ, ഈ ഫോൺ എടുത്തില്ല തലവേദനയാവും സാർ. ഒരു മിനിറ്റ് സാർ. എവിടുന്ന് കിട്ടിയടാ ഇവനെയൊക്കെ? ശിവ, നീ ഭക്ഷണം കഴിച്ചോ? കഴിച്ചടാ, വയറ് നിറയെ ഞാൻ കഴിച്ചു. എടാ പിന്നൊരു കാര്യം, എനിക്കൊരു ചെറിയ ഹെൽപ്പ്. ഡാ, മാസം അവസാനാടാ, സത്യമായിട്ട് എന്റെ കയ്യിൽ പൈസ ഇല്ല. എടാ അതൊന്നും അല്ല. ഓ അതിനല്ലേ, അപ്പൊ നിനക്ക് ഞാൻ എന്ത് വേണം ചെയ്യടാ? ഇപ്പൊ എന്താ വേണ്ടത് പറ. എടാ എന്റെ ഫോൺ കളഞ്ഞു പോയടാ, കോൾ ചെയ്താലും സ്വിച്ച് ഓഫ് എന്നാ പറയുന്നത്. കണ്ടുപിടിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോടാ? സ്വിച്ച് ഓഫ് ആയ ഫോണ് കണ്ടുപിടിക്കാൻ ഈ ലോകത്ത് ഭയങ്കര കഷ്ടം. നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിന്റെ ഫോണ് കിട്ടിക്കഴിഞ്ഞാ പിന്നെ നമ്മൾ രണ്ടുപേരും ചേർന്ന് ബാറ് പോയിട്ട് ഒരുമിച്ചിരുന്ന് അടിക്കാം. നീ എന്ത് പറയുന്നു? അല്ലെങ്കിൽ ഫുള്ളും മടിച്ച് നേരെ വീട്ടിലേക്ക് വാ, നമുക്ക് വീട്ടിൽ നടിക്കാം. ശശി, ഞാൻ ഇന്നലെ രാത്രി ബാറ് പോയായിരുന്നു, അവിടെ വെച്ച് എന്റെ ഫോൺ മറന്നുപോയെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഒന്ന് പോയി നോക്കിട്ട് വരാം. ഞാനും നിന്റെ കൂടെ വരാം. ഞാൻ പോകുന്നത് ബാറിലേക്കാ. ഐ കാൻ ഹാൻഡിൽ ഇറ്റ്. നീ ഇവിടെ ഇരിക്ക്. ഞാനും കൂടെ വരാന്ന് പറഞ്ഞത് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനാ. ഫോൺ തിരിച്ചു കിട്ടുമ്പോ നീ എല്ലാം ഡിലീറ്റ് ചെയ്യുന്ന എന്ത് ഉറപ്പാണുള്ളത്? പോയാലോ മിസ്? ഓക്കെ മിസ്റ്റർ. പേടിപ്പോട്ടെ.
എക്സ്ക്യൂസ് മീ. യെസ് സാർ. ഇന്നലെ ഞാൻ ഇവിടെ വന്ന് കുടിച്ചിരുന്നു. ബാറിൽ പിന്നെ കുടിക്കാല്ലേ സാർ വരുന്നത്? എന്റെ ഫോൺ ഇവിടെ വെച്ച് മിസ്പ്ലേസ് ആയിപ്പോയി. ഓ, അത് നിങ്ങളുടെ ഫോൺ ആയിരുന്നല്ലേ? ആ അതെ, എന്റെയാ. ഒന്ന് വെയിറ്റ് ചെയ്യണേ. താങ്ക് ഗോഡ്. നീ എവിടെയാണോ ഫോൺ വെച്ചിരിക്കുന്നേ? താഴെ ലോക്കറിലാ. ഇതെന്റെ ഫോണല്ല, എന്റെ ഐഫോണാ. ഈ ഫോണാ സാറേ ഞങ്ങൾക്ക് ഇവിടെ കിടന്ന് കിട്ടിയത്. അതും സാർ ഐഫോണാന്നല്ലേ പറഞ്ഞത്? കിട്ടിയ ആരും തരുമോ സാറേ? സാറേ നിക്ക്. ഹലോ, 10% കൂടുതൽ ഡിസ്കൗണ്ട് തരാൻ പറ്റില്ല സാർ. ഹലോ, ഹേ ബോയ്സ്, ബോയ്സ്, ഹലോ. ഐ എം സോറി, എന്റെ ഫോണാന്ന് വിചാരിച്ചു. ഐ എം സോറി. ഏതെങ്കിലും ഒരു ഐഫോൺ കണ്ടാലോ ഉടനെ അത് സാറിന്റെ ഐഫോണാന്ന് കരുതുന്നത് ശരിയാണോ? സോറി. ഇറ്റ്സ് ഓക്കെ, റിലാക്സ് ബോയ്സ്. ശശി, നിന്റെ ഫോണും തന്നെ. ചേട്ടാ, നീ ഫോൺ വരുന്നുണ്ട്. എടാ വണ്ടി നിർത്തി. ആരോ ശശികളെ എടുത്തു നോക്ക. ഹലോ ചേട്ടാ, കൊട പിടിക്ക. എടാ നീയാണോ? എന്താ കാര്യം പറ? രാത്രി നീ എന്റെ ഫോൺ എങ്ങനെ എടുത്തായിരുന്നു? നിന്റെ ഫോൺ എങ്ങനെ വന്നു? ഞാൻ എടുത്തോണ്ട് വന്നേ. ഇല്ലടാ, ഇത് എന്റെ ഫോണാ. എന്താ എന്ത് പറ്റി? ഇന്നലെ രാത്രിയിൽ എന്റെ ഫോൺ മിസ് ആയടാ. എടാ നാറി, നിന്റെ കൂടെ കുടിച്ചതിന് നിന്നെ കള്ളനാക്കോ അല്ലേ? നീ എടുത്തല്ല. എന്തിനാടാ ടെൻഷൻ അടിക്കുന്നേ? ആ ഫോൺ പോയാ വേറെ ഒന്ന് വാങ്ങ്. എന്റെ പ്രശ്നം ഫോൺ പോയതിലല്ലടാ. പിന്നെ സെൽഫി പോയനാണോ? അത് പിന്നൊരെണ്ണം എടുത്താ പോരടാ. അതിനകത്ത് ഞങ്ങളുടെ രണ്ടുപേരുടെയും പ്രൈവറ്റ് വീഡിയോ ഉണ്ടടാ. വീഡിയോയോ? എനിക്കൂടെ നയിക്കടാ. ഡാ സോറിടാ, സോറി സോറി. വീഡിയോ ഒന്ന് കേട്ടപ്പോ പെട്ടെന്ന് ഒരു ആവേശത്തിന് ചോദിച്ചു പോയതാ. നിന്റെ ഒന്നും ഓർക്കാതെ എന്നാലും എന്തിനാ അങ്ങനെ കെടുക്കാൻ പോയേ? ആൾക്കാരുടെ സ്വഭാവം എന്താണെന്നറിയാലോ. ആ ആൾക്കാരെ വിട്, നമ്മൾ തന്നെ ഇതൊക്കെ സ്ഥിരമായിട്ട് കാണാറുള്ളതല്ലേ. നമ്മൾ കാണുമ്പോ പോലും എന്തിനാ ഇങ്ങനെയുള്ള വീഡിയോ എടുക്കുന്നതെന്ന് നമ്മൾ ചോദിക്കാറില്ലേ. എന്നിട്ട് നീ ഈ വീഡിയോ ഒക്കെ എന്തിനാടാ എടുക്കാൻ പോയേ? എന്താടി ഇത്? ഓഫീസിൽ നിന്നെ കണ്ട എല്ലാരും വരയ്ക്കും. ആ നീയാണോ ഇവിടെ കിടന്ന് വരയ്ക്കുന്നേ? ഫീവർ വന്ന എങ്ങനെയാ? ടാബ്ലറ്റ്സ് വാങ്ങിച്ചോണ്ട് വന്നു. ദേ കൊണ്ടുവന്നു. എന്റെ താ. അതുപോട്ടെ, ടാബ്ലറ്റ് എപ്പോഴാണ് കഴിക്കണ്ടെ നിനക്കറിയോ? ഫീവർ ഉള്ളപ്പോ. അങ്ങനല്ല, ഫീവർ ഉള്ളപ്പോ നമ്മുടെ അടുത്ത് ആരും നോക്കാനില്ലാത്ത സമയത്തും സ്നേഹിക്കുന്നവൻ കൂടെ ഉണ്ടായിട്ട് ശ്രദ്ധിക്കാത്തപ്പോഴും അങ്ങനെയുള്ള സമയത്ത് വേണം നമ്മൾ ടാബ്ലറ്റ് കഴിക്കാൻ. ഇപ്പൊ എന്താ ചെയ്യുന്നത്? എനിക്ക് തണുക്കുക. നീ തന്നെയല്ലേ പറഞ്ഞത് എത്ര ബ്ലാങ്കറ്റ് പൊതച്ചാലും തണുപ്പ് പോവില്ലെന്ന്. അതുകൊണ്ടാ ഹഗ്ഗിനെക്കാളും വലിയൊരു ബ്ലാങ്കറ്റ് ലോകത്തെവിടെയും കണ്ടുപിടിച്ചിട്ടില്ല. പ്ലീസ് ടാ, എന്റെ പനി നിനക്കും പിടിക്കും. എന്റെ ബോഡിക്ക് റെസിസ്റ്റൻസ് പവറെ ഒരുപാട് കൂടുതലാ. റെസിസ്റ്റൻസ് പവർ. ശശി, നിനക്കറിയാൻ വയ്യാഞ്ഞിട്ടാ, ഇന്നലെ രാത്രി ഞാൻ ഒരുപാട് തവണ നിനക്ക് ഫോൺ ചെയ്തു. ഫിറ്റായി പോയതുകൊണ്ട് എനിക്ക് യാതൊരു കാര്യം ഓർമ്മയില്ല. ഫോണിനൊരു ലോക്കിട് ലോക്കിട്ട് വെക്കുന്നത് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ. എന്റെ ഫോൺ നീ അല്ലാതെ വേറെ ആരും എടുക്കാറില്ലല്ലോ. പിന്നെ ഞാൻ എന്തിനാ ലോക്കിട്ട് വെക്കുന്നേ? പണ്ട് തൊട്ടേ എനിക്കത് ശീലമില്ല. പക്ഷെ ഇപ്പോ ആ ഫോൺ വേറെ ആരുടെയോ കയ്യിലുള്ളത്. അവരാരെങ്കിലും ആ വീഡിയോ കണ്ട? ഒരു പക്ഷെ കാണണമെങ്കിൽ ആ ഫോൺ ഓൺ ചെയ്യണ്ടേ? രാത്രി തന്നെ ആ ഫോൺ ആരോ സ്വിച്ച് ഓഫ് ചെയ്തു. നീ ഒന്ന് ധൈര്യമായിട്ടിരിക്കാൻ വേണ്ടി ഞാൻ പോസിറ്റീവ് ആയിട്ട് സംസാരിച്ചപ്പോ നീയോ ഓരോന്ന് നെഗറ്റീവായി സംസാരിച്ച് എന്നെ കൂടി വെറുതെ പേടിപ്പിക്കുക. കുറച്ചു നേരം മിണ്ടാതിരിക്കോ. എടാളിയാ, നീ പോയി ആ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുക്ക്. ആ പോലീസ് സ്റ്റേഷനിലെ സി ഐ നമ്മുടെ അടുത്ത ആളാ. ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. നീ പോയി എന്റെ ഫ്രണ്ടാന്ന് പറഞ്ഞ പുള്ളിയോട് സംസാരിക്ക. അപ്പൊ അയാളെ നിനക്കറിയാല്ലേ? നീ മിണ്ടാവ്, ഞാൻ പറയുന്ന കാര്യം ചെയ്യടാ. എന്തു പറയാനാ, റോഡിലിപ്പോ കള്ളന്മാരുടെ പേട്ടയാ. നാട്ടുകാർക്ക് ഇറങ്ങി നടക്കാൻ വയ്യാതായി. എല്ലാം ഒന്ന് നോക്കിയും കണ്ട് ചെയ്യട്ടോ. ഞാൻ പിന്നീട് വിളിക്കാം. സാർ എന്താണ് വിഷയം? എന്റെ പേര് ശിവ എന്നാണ് സാർ.
എന്റെ ഫോണ് കാണാതെ പോയി. ഒരു ഫോണ് കാണാതെ പോയപ്പം ഡയറക്റ്റ് ആയിട്ട് നേരെ എന്റെ ക്യാബിലേക്കാണ് വരുന്നത്. നിങ്ങൾ പോയി കോൺസ്റ്റബിളിന്റെ കംപ്ലൈന്റ് കൊടുക്കുക. സർ, ഞാൻ ആ ബുള്ളക് ബായുടെ ഫ്രണ്ടാണ് സർ. അയാള് സാറിനെ വിളിച്ചു എന്ന് എന്നോട് പറഞ്ഞു. ബുള്ളക് ബായ്? അല്ല, രാമപുരംകാരനാണോ? അതെ സർ. ഞാൻ ഫോൺ കണ്ടായിരുന്നു, പക്ഷെ ഞാൻ എടുത്തില്ല. ഇതായിരുന്നല്ലേ കാര്യം. ആ ഫോൺ എനിക്ക് വളരെ അത്യാവശ്യമാണ് സർ. അതിൽ ഇമ്പോർട്ടന്റ് ഡീറ്റെയിൽസ് ഉണ്ട്. അങ്ങനെ അത്യാവശ്യമാണെങ്കിൽ വേറൊരു ഫോൺ മേടിച്ച പോരെ, ഇതൊക്കെ ലേറ്റ് ആവും. ബുള്ളക് സാറിനോട് സംസാരിച്ചെന്ന് പറഞ്ഞായിരുന്നു. ബുള്ളക് ബൈ, ബുള്ളക് ബൈ, അയാൾ എന്താ ഹോം മിനിസ്റ്റർ ആണോ? ഒരു കള്ളത്തരത്തിന് അറസ്റ്റ് ചെയ്തപ്പോ എനിക്ക് കൈക്കൂലി ആയിട്ട് 10,000 തന്നെ, അത്രേ ഉള്ളൂ സർ. പക്ഷേ ഫോൺ എനിക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിരുന്നു. ഒരു കാര്യം ചെയ്, അത്ര അത്യാവശ്യമാണ്, ഇതങ്ങ് എടുത്തു. സർ, ആ ഫോൺ വളരെ ഇമ്പോർട്ടന്റ് ആണ്, കിട്ടിയ ഉടനെ പറയണേ. തീർച്ചയായിട്ടും ഇൻഫോം ചെയ്യാം മാഡം. ശിവ, ബുള്ളക് ബൈ ഫോൺ ചെയ്യുന്നുണ്ട്. ഹലോ. എന്താടാ, എന്ത് പറഞ്ഞു, സംസാരിച്ചോ? കുറച്ച് സമയമെടുക്കുന്നാ പറയുന്നത്. പിന്നെ സമയമെടുക്കില്ലേ, ഇതൊക്കെ അത്ര എളുപ്പമാണോ? കളഞ്ഞുപോയ ഫോൺ കണ്ടുപിടിക്കണ്ടേ? ഞാൻ വിളിച്ചാരും പറഞ്ഞായിരുന്നു അയാൾ എടുത്തില്ലെന്ന് എന്നോട് പറഞ്ഞു. അതും ആള് പറഞ്ഞു. ശരിയടാ, ശശി എന്ത് ചെയ്യുക? അവൾ ഏതു നേരം കരച്ചിലടാ. അപ്പൊ നിനക്ക് കരയാൻ തോന്നില്ലടാ. എടാ, ശരി വിട്, ഞാൻ പറയുന്ന കേക്ക്. നിങ്ങൾ കരച്ചിലൊക്കെ നിർത്തിയിട്ട് മോഷ്ടിച്ച സെക്കൻഡ് ഹാൻഡ് ഫോൺ എവിടൊക്കെ വിൽക്കുന്നുണ്ടോ, ഹൈദരാബാദിൽ എവിടൊക്കെ ഐഫോണിന്റെ ലോ കഴിക്കുന്നുണ്ടെന്നൊക്കെ തിരക്കി കണ്ടുപിടിക്കുക. കിട്ടുന്ന ഉറപ്പാണോ? തീർച്ചയായിട്ടും കിട്ടൂടാ. മേടിക്കുന്നവൻ സൂക്ഷിച്ചു വെച്ചാലും ഇല്ലെങ്കിലും മോഷ്ടിച്ചവൻ അത് എന്തായാലും വിൽക്കും. ഐഫോണിന്റെ ലോക്ക് കഴിക്കുന്ന നിങ്ങളുടെ വീടിന്റെ കഥ കഴിക്കുന്ന പോലെ ഈസി ആണെന്ന് വിചാരിച്ചോ? ഇതിനെത്ര പ്രോസസ് ഉണ്ടെന്ന് അറിയാവോ? ഒന്നും അറിയാതെ ഇതൊക്കെ ഉപയോഗിച്ചോളൂ. 2,000 രൂപയിൽ 10 പൈസ കുറഞ്ഞാൽ പോലും ലോക്ക് ഓപ്പൺ ആകത്തില്ല. പോവാൻ നോക്ക്. നിന്റെ കടയിലെ വേറെ കട പോകണം. പറയൂ സാർ, ഏത് ഫോണിന്റെ ലോക്ക് ആണ് അഴിക്കേണ്ടത്? iPhone 6. ഏത് കൺട്രിയാ? ഇന്ത്യ തന്നെ. ഇന്ത്യയുടെയോ? ഇന്ത്യയുടെ ആണെങ്കിൽ പിന്നെ എന്തിനാ അഴിക്കുന്നത്? അല്ല, അങ്ങനെ ആരെങ്കിലും അന്വേഷിച്ച് വരികയാണെങ്കിൽ ഈ നമ്പറിൽ എന്നെ വിളിച്ച് പറയണം. ഇതാണ് എന്റെ നമ്പർ. ഫ്രീ ആയിട്ട് വേണ്ട, ഞാൻ കാശ് തരാം. പഴയ ഫോൺ എനിക്ക്, പുതിയ ഫോൺ നിങ്ങൾക്ക്. എക്സ്ചേഞ്ച് ഓഫർ വരൂ, വളരെ വിലക്കുറവാണ്. വളരെ വളരെ ഇതിന് ഭയങ്കര വിലയാ. ചേട്ടാ, iPhone 6 ഉണ്ടോ? iPhone 7 ഉണ്ട്. ദാ, രാത്രി ഒരു iPhone 6s വന്നില്ലേ, അതൊന്നും എടുത്ത് കാണിച്ചേ. വേഗം ഒന്ന് കാണിക്കേ. ഞാൻ മറന്നുപോയതായി, കാണിക്കാം. ഇതല്ല, എൻ്റെത് സിൽവർ കളറാ. എന്താ, നിന്റെ ആണെന്നോ? എന്റെ ഫോൺ കളഞ്ഞു പോയി. ഈ ഷോപ്പിൽ എങ്ങനെ വിറ്റോന്ന് അറിയാൻ വേണ്ടിട്ടായിരുന്നു. ദാ, നീ എന്താ കടയൊന്ന് ആളെ കളിയേക്ക? ഇതെന്താ കള്ള കച്ചവടം നടത്തുന്ന കടയാന്ന് വിചാരിച്ചോ? അങ്ങനെ നല്ല ചേട്ടാ, ഞാൻ പൈസ കൊടുത്തു. പോടാ പോടാ, നിന്റെ പൈസയും വേണ്ട, ഒന്നും വേണ്ട, പോടാ. പോകാൻ പറഞ്ഞില്ലടാ നിന്നോട്. ചേട്ടാ, കാശ് ഒന്ന് വാങ്ങാൻ വേണ്ടിട്ടായിരുന്നു. ഹലോ ശശി, വേർ ആർ യു? വി ആർ ഓൾ വെയിറ്റിംഗ് ഫോർ യു. വാട്ട് ഹാപ്പൻ ശശി? അശോക്, ഐ കാൻ്റ് കം ടു ഓഫീസ് ടുഡേ. വെറുതെ ഇങ്ങനെ കരയാതെ ആ സമാധാനായിട്ടിരിക്കെ. ഫോണ് കിട്ടുന്നവരെ ശിവയുടെ അടുത്ത് തന്നെ നിൽക്ക്, തീർച്ചയായിട്ടും കിട്ടും. എന്താവശ്യം ഉണ്ടെങ്കിലും ചോദിക്കാൻ പഠിക്കരുത്. ഐ വിൽ ഹെൽപ്പ് യു ശശി. ടേക്ക് കെയർ. ഹലോ. എടാ, ഫോൺ കിട്ടിയോടാ? ഇല്ലടാ, ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ നോ യൂസ്. നീ ഫോൺ കട്ടിയതപ്പോൾ തൊട്ട് ഞാനിവിടെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഫോൺ കിട്ടിയോ ഇല്ലയോ എന്താണെന്നറിയാതെ ഞാൻ തന്നെ ഇത്രയും ടെൻഷനിൽ നിൽക്കുമ്പോൾ നിന്റെ അവസ്ഥ എന്താണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. എപ്പോഴും ശശിയുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം. ഭയത്തിൽ കടുങ്ങ എന്തെങ്കിലും. ആ ശരിയടാ. നീ കുറച്ച് വെള്ളം കുടിക്കുക. എല്ലാ വിധത്തിലും നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. ഐ എം ഷുവർ നമ്മുടെ ഫോൺ എന്തായാലും കിട്ടും. ഇനി എങ്ങനെയെങ്കിലും ആ വീഡിയോ പുറത്തു പോയാൽ തന്നെ ഒരിക്കലും ഞാൻ നിന്നെ കൈവിടില്ല ശശി. നീ ധൈര്യമായിട്ടിരിക്കും. ശിവ, എനിക്കെന്തോ നീ അറിഞ്ഞോണ്ട് ആ വീഡിയോ എടുത്ത് വെച്ച് എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുമെന്ന് സംശയമുണ്ട്. മനബോധി ഇരുളാകുന്നു,
നിന്റെ തലയുടെ പിരി ഇളകിപ്പോയോ? നീ എന്താ പറയുന്നത്? നിനക്ക് വല്ല ബോധമുണ്ടോ? ഞാൻ നിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നെന്നാണോ പറയുന്നത്? ഞാൻ എന്തിനെന്ത് ചെയ്യണം? നിന്റെ സൗന്ദര്യം കണ്ടിട്ടാണോ? ഞാൻ കാണാത്തതൊന്നുമല്ലോ. അതോ നിന്റെ പണം കണ്ടിട്ടാണോ? അതോ എനിക്ക് ഇല്ലാത്തൊന്നുമല്ല. നീ വിചാരിക്കുന്നൊന്നും ശരിയല്ല. നിന്നോടുള്ള സ്നേഹം അടുപ്പൊക്കെ പോയി. ഇപ്പൊ എനിക്ക് നിന്നോട് ദേഷ്യ. നിന്നെ കൊല്ലാനുള്ള ദേഷ്യം വന്നപ്പോഴൊക്കെ അത് ചെയ്യാതെ ഞാൻ നിന്നെ കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ. അതാ ഞാൻ. നീ എന്നെ വേണ്ടാന്ന് പറഞ്ഞപ്പോഴും നിന്റെ പിറകെ വേണം വേണം എന്ന് പറഞ്ഞ് ചുറ്റിക്കറങ്ങിയത് ഞാനല്ലേ? ആ എന്നെ ചെരുപ്പൂരി അടിക്കാൻ വേണ്ടത്. വൈകുന്നേരത്തിനുള്ളിൽ ആ ഫോൺ എങ്ങനെയെങ്കിലും ഞാൻ കണ്ടുപിടിച്ചിരിക്കും. എന്നിട്ട് നിന്റെ അടുത്ത് നിന്ന് തന്നെ ആ വീട് ഡിലീറ്റ് ചെയ്ത് ഞാൻ നിന്റെ ലൈഫിൽ നിന്ന് പോയിക്കോളാം. അതുവരെ നീ എന്നോട് ഒന്നും പറയണ്ട. കൊല്ലാതെ കൊന്നുകളയും ഞാൻ. കൊല്ലാതെ കൊന്നുകളയും. രാവിലെ മുതൽ നീ ഒന്നും കഴിച്ചില്ലല്ലോ. നിനക്ക് വിശക്കുന്നുണ്ടാവും. വാ, എന്തെങ്കിലും കഴിക്കാം. എനിക്കൊന്നും വേണ്ട. നിനക്ക് വേണമെങ്കിൽ നീ പോയി കഴിച്ചു. കരയാനുള്ള ആരോഗ്യമെങ്കിലും ഈ ശരീരത്തിൽ കുറച്ചെങ്കിലും വേണ്ടേ? നീ ഇവിടെ നിൽക്ക്, ഞാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം. ശശി, ചേട്ടാ, എന്റെ കൂടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഈ വഴി പോകുന്ന കണ്ടോ? ഇല്ല, എനിക്കറിയില്ല. ചേട്ടാ, ഒരു പെൺകുട്ടി ഇതുകൂടെ പോകുന്നുണ്ടോ? ഒരു കുട്ടി ഇപ്പോഴാണ് ഓട്ടോയിൽ കയറി പോയത്. ഓട്ടോലോ? ആ, പറയടാ. ഹേ ശശി, വാട്ട് എ സെക്സി ഗേൾ. നീ സുന്ദരിയാണല്ലോ. ഹൂ ഈസ് ദിസ്? എന്റെ പേര് അറിയണോ അതോ നിന്റെ വീഡിയോ വേണോ? വീഡിയോ? ഏത് വീഡിയോ? ഓ സോറി, വീഡിയോ അപ്പോൾ നിന്റെതല്ലേ. ഓക്കേ ഓക്കേ, റോങ് നമ്പർ, ബൈ. ഹലോ, പ്ലീസ് പ്ലീസ്, നിങ്ങൾ ആരാ? എന്താ വേണ്ടേ? നീ വേണം. അതായത് വീഡിയോയിൽ ഇരിക്കുന്നത് പോലെ വേണം. ബട്ട് ഐ പ്രോമിസ് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യില്ല. വരിക, എന്റർടൈൻമെന്റ് ചെയ്യുക, ഫോണും വാങ്ങിച്ചിട്ട് പോവുക. നിനക്കൊരു അര മണിക്കൂർ സമയം. അഡ്രസ് ഓൾറെഡി മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ബൈ. അശോക്? യെസ് മിസ് ശശി, ഇറ്റ്സ് മീ. പ്ലീസ് അശോക്.
ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്? ഒരു ഫ്രണ്ടിന്റെ സ്ഥാനത്ത് ചോദിച്ചാൽ നീ സമ്മതിക്കോ? നോക്ക് ശശി, ഓഫീസിൽ ഒരു മണിക്കൂർ സമയം ചോദിച്ചിട്ട് വന്നത് ടൈം വേസ്റ്റ് ചെയ്യല്ലേ? ജസ്റ്റ് ഹാഫ് ആൻ അവർ. നീ വിചാരിക്കുന്ന പോലെ അത്ര മോശക്കാരനൊന്നുമല്ല ഞാൻ. എനിക്ക് ദിവസമൊന്നും വേണ്ട, ജസ്റ്റ് വൺ ഡേ. അത് മാത്രമല്ല, വേറെ അര മണിക്കൂർ. What a tending video. പെട്ടെന്ന് തന്നെ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ ഫാസ്റ്റ് ആയിട്ട് 10 മില്യൺ വ്യൂസ് കിട്ടുന്ന വീഡിയോ നിന്റെ. വീഡിയോ പുറത്തെടുക്കടാ, ഫോൺ എടുക്ക്. ആ വീഡിയോ എന്റെ കയ്യിലില്ല. കള്ളോ ശിവ, കുറച്ചു നേരം മുൻപ് അവൻ എടുത്ത് നോക്കുന്നത് ഞാൻ കണ്ടു. സത്യമായിട്ട് എന്റെ കയ്യിലില്ല. അവളുടെ പേടി കണ്ടപ്പോ വെറുതെ വീണ്ടും പേടിപ്പിക്കാൻ തോന്നി. സംശയം ഉണ്ടെങ്കിൽ എന്റെ ഫോൺ നോക്കിക്കോ. കണ്ടോ, ഫോൺ മുഴുവൻ പെണ്ണുങ്ങളാ. ഇവരെയൊക്കെയാണ് നീ ഫ്രണ്ട് എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്നത്? എന്നിട്ട് എന്നെ പോലുള്ളവരൊന്നും വിശ്വസിക്കത്തുമില്ല. നീ സ്വയം തന്നെ തീരുമാനിച്ചിട്ട് ബാക്കിയുള്ള ആമ്പിള്ളേരൊക്കെ മോശമെന്ന് പറയും. അത് ഞങ്ങളുടെ വിധി. കൂട്ടുകാരനാണോ? ഒരു പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞാൽ അതിന് സൊല്യൂഷനാണ് കണ്ടുപിടിക്കേണ്ടത്, അല്ലാതെ ആ പ്രോബ്ലം വലുതാക്കുകയല്ല. തോന്നിയടാ. ശിവ, നിന്റെ ഫ്രണ്ട് ഫോൺ ചെയ്യുന്നുണ്ട്. ഹലോ അളിയാ, നമ്മുടെ നാട്ടിൽ രാജീവൻ ഒരുത്തിനെ നിനക്കറിയില്ലേ? അതെ. അവനിപ്പോ കാറിലൊക്കെയാടാ കറങ്ങുന്നേ. എന്റെ സിറ്റുവേഷൻ അറിയാതെ നീ എന്തൊക്കെ പറയുന്നേ? എടാ പറയുന്നേ കേടാ, അവന്റെ ജോലി എന്താ നിനക്കറിയോ? ഇതുപോലുള്ള വീഡിയോ എല്ലാം കളക്ട് ചെയ്ത് വെബ്സൈറ്റിൽ കൊടുക്കുന്നതാ. എല്ലാ വ്യാഴാഴ്ചയും ഇങ്ങനെ കുറെ വീഡിയോ കളക്ട് ചെയ്ത് വെള്ളിയാഴ്ച കൊണ്ടേ വെബ്സൈറ്റ് ഇടും. ഇന്ന് വെള്ളിയാഴ്ച, ഒരുപക്ഷെ നിന്റെ വീഡിയോ. എടാ ഇപ്പൊ അവൻ എവിടെ കാണും? ഇതുവരെ എനിക്ക് വീഡിയോ വന്നിട്ടില്ല. വൈകുന്നേരത്തിനുള്ളിൽ വന്നില്ലെങ്കിൽ കൊന്നുകളയും ഞാൻ. എന്നെപ്പറ്റി അറിയാലോ നിനക്കോ? രാംകുമാർ. എടാ ശിവ, നിനക്ക് സുഖമാണോ? എടാ ഇപ്പൊ ബുള്ളക് ബായ് ഫോൺ ചെയ്ത് എല്ലാ കാര്യവും പറഞ്ഞടാ എന്നോട്. എന്താ പറഞ്ഞേ? ആ, നിന്റെ ഓഫീസിൽ ഒരു പെണ്ണിന്റെ വീഡിയോ കുറിച്ചാ പറഞ്ഞേ. ശരി, നീ വന്നേ, കുറച്ച് കാര്യങ്ങളുണ്ട്. അല്ലടാ, ബുള്ളക് ബായ് എന്തു പറയുന്നു? സുഖമാണോ പുള്ളിക്ക്? പണി നടക്കട്ടെ. ഈ ആഴ്ച തന്നെ ഒരു 36 വീഡിയോ വന്നടാ. സത്യം പറഞ്ഞാൽ ഇത് ആരെയും കാണിക്കാൻ പാടില്ല. എന്റെ പാർട്ട്ണർ അറിഞ്ഞ കൊന്നുകളെ തന്നെ. അത് മാത്രല്ല, നീ എന്റെ നാട്ടുകാരനല്ലേ, പിന്നെ ബുള്ളക് ബായിയുടെ റെക്കമെൻഡേഷനും. വന്ന് കാണടാ, വാട. ശരി, നീ അവിടെ ഇരുന്ന് കാണാം. നിങ്ങൾ വാട, നമുക്കൊന്ന് വലിച്ചിട്ട് വരാം. ഇച്ചതി വരുമെന്ന് മനസ്സൊന്നും തന്നെ ചെറു ചെറു മാത്രം കാണുന്നില്ലേ? കള്ളം ചെയ്താൽ പിടിക്കലെന്നാണോ കൺപൂ പൂട്ടി ചൊല്ലുന്നാരോ? ഒരു നാളേതോ പുതേരേറെ ഇന്നത് ഇന്നത് കൊടുങ്കാറ്റായി. പകലും രാത്രി തേടാനായി ഇച്ചറ കടലോ പിന്നോട്ടായി. താണ്ടി പണ്ടാരാണ്ട് തരികിടതോം ചാടുന്നാരോ? നാവിലെരിവിന് ചില്ലി പോലെ ഇതിലെന്തായോ നോറുണ്ടായോ? ഹഗ്ഗുണ്ടായോ? കിസ്സുണ്ടായോ? ഡേറ്റിംഗ് കണ്ടു, ചാറ്റിംഗ് കണ്ടു, എൻജോയ് ആയില്ലേ കണ്ടത്? കൺപൂ കാൺമൂ എന്തോ സെറ്റ്. എന്താണ് ഈ കാണുന്നാകെ? ചൊല്ലില്ലേ
ഉണ്ടെങ്കും കണ്ടത് കണ്ടു അറിയാ പെണ്ണ് ചൊല്ലണ്ടെങ്കും ചാറ്റും കാണേ തെളിവിനാകാം നിസ്റ്റില്ലാരോ കാണും നേരം പാർക്കിൽ കാണും ബസ്സിൽ കാണും ഏതൊരു വളവിലും തെളിവുണ്ടാകും മേലെ സ്ഥാനം താഴെ പോരും ഞാൻ ഇന്നെങ്ങോ മുങ്ങി പോകും ബിസ്സായാലും ബസ്സായാലും ബോട്ടികൾ എന്നെ കൈവിട്ടു എന്തുണ്ടാമി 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 നിൽക്കണം എങ്ങനെ ഈ പണി ചെയ്തിട്ട് എവിടെ പടവിൽ തിരക്കുന്നാരോ ശിവ ഇന്നലെ നമ്മൾ പാർക്കി എടുത്ത ഫോട്ടോ എനിക്ക് അയച്ച് ഡി പി മാറ്റാൻ വേണ്ടിയാ എടാ ഫോൺ അവിടെ തന്നെ ഉണ്ട് നീ അയച്ചോ ശിവ ഇതെങ്ങനെ റെക്കോർഡ് ചെയ്യും ഇതൊക്കെ നമ്മുടെ ഉന്മേഷം കൂട്ടല്ലേ ഉള്ളൂ അതുപോലെ ഞാൻ എന്താടാ പലതും കിട്ടിയോ സോറി രാംകുമാർ ഇതിനൊക്കെ നീ ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോടാ എന്തിനാ സോറി പറഞ്ഞു സോറി പറഞ്ഞൊക്കെ എന്തുണ്ടല്ലോ അയ്യോ ഇന്നലെ നടന്ന സംഭവത്തിന്റെ വിഷമം കെട്ടടങ്ങുന്നതിന് മുൻപ് ഹൈദരാബാദിൽ മറ്റൊരു രഹസ്യ വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഇവർ കമിതാക്കളാണോ ലിവിംഗ് ടുഗദർ ആണോ നവവധൂവരന്മാരാണോ എന്നുള്ള കാര്യം അറിയില്ല ഇനി ആരാണെങ്കിലും സോഷ്യൽ മീഡിയ അത് ഏറ്റെടുത്ത് വൈറലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇത് ആവേശത്തിന് പുറത്ത് അവർ ചെയ്ത കുറ്റമാണോ അതോ മാതാപിതാക്കളുടെ അശ്രദ്ധയാണോ ഓഫീസിലുള്ള എല്ലാവരും നിന്റെ ബോഡി സ്ട്രക്ചറിനെ കുറിച്ച് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എടാ ശിവ ലക്കി ബോയ് ഏ ശശി വാട്സ് റോങ് വിത്ത് യു നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല അങ്കിളും ആന്റിയും കാര്യം അറിഞ്ഞാൽ എന്ത് സംഭവിക്കും നിനക്ക് അറിയാലോ ഇനി ആരാണെങ്കിലും സോഷ്യൽ മീഡിയ അതേറ്റെടുത്ത് വൈറലാക്കിക്കൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും ചേർന്ന് ഇങ്ങനെയൊരു വീഡിയോ എന്തിനാണ് പുറത്തുവിട്ടത് അവരെന്തിനാണ് ഇങ്ങനെ പരീക്ഷിച്ചത് വിവരമറിഞ്ഞ മാതാപിതാക്കൾ എങ്ങനെ സമൂഹത്തിന്റെ മുന്നിൽ തലയുയർത്തി നിൽക്കും സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലായി പെൺകുട്ടികൾ ഇതേ ചതിക്കുഴിയിൽ തന്നെ വീണുകൊണ്ടിരിക്കുന്നു ഇതുപോലെയുള്ള അശ്ലീല വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരിപ്പിക്കുന്നതിന് മുൻപ് സ്വന്തം മാതാപിതാക്കളെ കുറിച്ചും സ്വന്തം ജീവിതത്തിലേക്കും ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നന്നായിരിക്കും എടാ എന്താണ് നീ കാണിച്ചേ നിന്റെ വീഡിയോ അവിടെ ഇല്ലെങ്കിൽ നീ തിരിച്ചു വരണ്ടേ ബാക്കി വീഡിയോ ഒക്കെ നീ എന്തിനാ ഡിലീറ്റ് ചെയ്തേ അവൻ നമുക്കൊരു ഹെൽപ്പ് ചെയ്യാൻ വന്നപ്പോ നീ അവന്റെ കച്ചവടം പൊടിച്ചില്ലേ നീ ഇതെന്താണ് പറയുന്നേ ഇതാണോടാ നിന്റെ കച്ചവടം ഇതാണോ കച്ചവടം മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കുന്ന പരിപാടിക്കാണോ കച്ചവടം എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്തത് രാവിലെ മുതൽ ഞാൻ എന്നെ പറ്റി മാത്രമാണ് വിചാരിക്കുന്നതെന്നാണോ നീ ചിന്തിക്കുന്നത് ഇത്തരത്തിലുള്ള വീഡിയോ കാരണം ജീവിതം നശിച്ച ഓരോരുത്തരുടെ മുഖവും എന്റെ കൺമുന്നിൽ തെളിഞ്ഞു നിൽക്കുക ശശിക്ക് എന്തെങ്കിലും പറ്റുമെന്ന് ആലോചിച്ച് എന്റെ ചങ്ക് കിടന്ന് പിടയ്ക്കുക എന്നാ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമോ എടാ ഞാനൊന്ന് പറയുന്ന കേക്ക് നമുക്ക് ഈ ലോകത്തുള്ള എല്ലാവരും ഒന്നും മാറ്റാൻ പറ്റില്ല പക്ഷേ നമുക്ക് അറിയാവുന്നവരെങ്കിലും നമുക്ക് മാറ്റാൻ ശ്രമിച്ചൂടെ അവൻ എന്നെ ഞാൻ എന്താ ചെയ്യുന്നേ പറടാ എടാ അവൻ വീഡിയോ കിട്ടാത്ത വിഷമത്തില് എല്ലാം ഡിലീറ്റ് ആക്കിയതാ നീ ഒന്ന് മനസ്സിലാക്ക്
ചെറുപ്പത്തിൽ നീയൊക്കെ എന്നെ സഹായിച്ചപ്പോ ഞാനൊന്ന് തിരിച്ചു സഹായിച്ചതേ ഉള്ളൂ. അവൻ ഒരു നെറികെട്ട പണി കാണിച്ചത് കൊണ്ട് എനിക്ക് 400,000 പോയത്. നേരം വിളിക്കുന്നതിന് മുമ്പ് 6 വീഡിയോ അപ്ലോഡ് ചെയ്യണോടാ. ഒന്ന് പോയടാ നീ, ഞാൻ പറയുന്ന പോലെ ഒന്ന് കേക്ക്. 6 വീഡിയോ അല്ല, 60 വീഡിയോ നിനക്ക് അപ്ലോഡ് ചെയ്യാം. അതെന്താന്നൊന്ന് വേഗം പറയടാ. ഒന്നുമില്ലടാ, വെരി സിമ്പിൾ. നീ നിന്റെ വീട്ടിൽ പോയിട്ട് അമ്മയുടെ അച്ഛന്റെ റൂമിൽ ഒരു ക്യാമറ വെക്ക്, പിന്നെ നിന്റെ ചേട്ടന്റെ ഭാര്യയുടെ റൂമിൽ ഒരു ക്യാമറ വെക്ക്, പിന്നെ ഒരു ക്യാമറ നിന്റെ റൂമിൽ വെക്ക്. രാവിലെ ആവുമ്പോഴത്തേക്ക് ഓ ഞാൻ മറന്നു പോടാ, നിങ്ങളുടെ കൂട്ടുകുടുംബം അല്ലേ, ചിറ്റപ്പന്റെ കുഞ്ഞമ്മയുടെയും മാമന്റെ മാമയുടെയും എല്ലാവരുടെ റൂമിലും ക്യാമറ വെച്ചേര്. രാവിലെ ആവുമ്പോഴത്തേക്ക് എല്ലാ വീഡിയോ റെഡിയാവും. നീ എന്തറിഞ്ഞോട്ടെ സംസാരിക്കുന്നേ? ഓർച്ചു സംസാരിക്കണം. കൈ കെട്ടിയ കൊന്നുകളെ ഞാൻ. എന്റെ വീട്ടിൽ എന്തിനു വെക്കണോടാ? നിന്റെ വീട്ടിലല്ലടാ, ആരുടെ വീട്ടിൽ വെച്ചാൽ ഇത് തന്നെ റെക്കോർഡാവുന്നേ. 4 ചുവരിന്റെ ഉള്ളിൽ നടക്കുന്നതാണ് ദാമ്പത്യം. അത് 4 പേർക്ക് കാണുന്ന രീതിയിലാക്കി നീ വ്യഭചാരമാക്കാലോടാ. നീ എന്താ പെട്ടെന്ന് റൂട്ട് മാറ്റിങ്ങ സംസാരിക്കുന്നേ? നീ ഇതുപോലുള്ള വീഡിയോ കാണാറല്ലേ? കണ്ടിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് രാവിലെ മുതൽ എന്റെ കൂട്ടുകാരൻ കഷ്ടപ്പെടുന്ന കണ്ടപ്പോ ഇനി ഈ വീഡിയോ ഒരിക്കലും ഞാൻ കാണില്ലെന്ന് തീരുമാനിച്ചു. അതുപോലെ തന്നെ നീയും മരണമെന്ന് കരുതിയ നിന്റെ അച്ഛനെ അമ്മയെ കുറിച്ച് ഞാൻ തെറ്റായിട്ട് സംസാരിച്ചത്. അല്ലാതെ ഞാനതൊന്നും മനഃപൂർവ്വം ചെയ്തതല്ല. എന്റെ വീട്ടിലുണ്ടടാ അമ്മയും സഹോദരിയൊക്കെ. ശിവ എന്നോടൊരു കാര്യം പറഞ്ഞു, ഈ ലോകത്തെ നമ്മളെ കൊണ്ട് മാറ്റാൻ കഴിയില്ലായിരിക്കും, പക്ഷെ നമുക്ക് അറിയാവുന്നവരെ മാറ്റാൻ കഴിയുമെന്ന്. ഞാൻ മാറി. നിന്റെ ഇഷ്ടം. പണം സമ്പാദിക്കാനാണെങ്കിൽ ഒരുപാട് വഴികൾ വേറെ ഉണ്ട്. ഓർമ്മയിരിക്കട്ടെ. എനിക്ക് നിന്നിൽ ഒരു വിശ്വാസമേ ഇല്ലായിരുന്നു, എന്നാ അവൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. ഇനി അവൾ ഒരിക്കലും എന്നെ വിശ്വസിക്കില്ല. അതുകൊണ്ട് നിന്റെ മേലുള്ള വിശ്വാസം വെച്ചെങ്കിലും ആ ഫോണ് കിട്ടാൻ വേണ്ടി ഞങ്ങളെ സഹായിക്കണം പ്ലീസ്. ഫോൺ കിട്ടിയോ? ശിവ, എനിക്ക് കിട്ടുമെന്നുള്ള വിശ്വാസം പോയി. ഫോൺ കിട്ടില്ല. അപ്പോ രാവിലെ വരെ ഉണ്ടായിരുന്ന നിന്റെ വിശ്വാസം തീർന്നല്ലേ? എന്നാ അതേ വിശ്വാസത്തോടെ ഫോണ് കിട്ടും നീ വിചാരിക്ക. എന്താന്ന് വെച്ചാ ഐ സ്റ്റിൽ ബിലീവ് ഫോൺ എന്തായാലും കിട്ടും. വിളിച്ചു നോക്ക്. നോ നോ നോ, കോൾ ചെയ്താ അവർ വീണ്ടും സ്വിച്ച് ഓഫ് ചെയ്യും. ആ GPS. ആ ശശി, ഫോൺ ഫോണോട് അടുത്ത് എവിടെ ഉണ്ട്? നീ ആ GPS നോക്ക്. ജീവിതത്തിൽ റൈറ്റ് ഏതാ റോങ് ഏതാന്ന് നിനക്കറിയില്ല, എന്നാ ലെഫ്റ്റ് റൈറ്റ് എങ്കിലും അറിഞ്ഞു വെച്ചൂടെ. എന്തുപറ്റി ശിവ? എന്താ പറ്റിയെന്ന് പറ. GPS ഓഫ് ചെയ്തു. വാട്ട്? ഫോൺ കിട്ടോ, ഫോൺ കിട്ടോ. എവിടെയാ ശിവ? ആരാ? പൊന്നു, ഐ ലവ് യു പൊന്നു. ഉമ്മയോ? ഇവിടെ എല്ലാരും നോക്കി നിൽക്കുക, എങ്ങനെയാ? പറ പൊന്നു. ഛേ, സാറേ സാറേ, കട്ടിയല്ലേ? എന്താ വേണ്ടേ? എന്റെ പേഴ്സ് കാണാതെ പോയി. നാട്ടിൽ പോവാൻ വണ്ടി കൂലിയില്ല.
അല്ല സാറേ, ഈ ഫോൺ വെച്ചിട്ട് ഒരു 5000 രൂപ എനിക്ക് തന്ന ഉപകാരമായിരുന്നു. അല്ല സാറേ, ബ്രാൻഡഡ് ഫോണാ, സാറ് വേണമെങ്കിൽ ചെക്ക് ചെയ്യും. ഈ ഫോൺ എടുത്തിട്ട് കുറച്ച് പൈസ തരും സാറേ, നാട്ടിൽ പോകാൻ കാശില്ല. സാറ് കാശാന്ന് ഞാൻ നാട്ടിൽ പോയേനെ. എന്റെ കയ്യിൽ ഇല്ലടോ. നിനക്കോടാ. ഞാൻ പറഞ്ഞില്ലേ സാറേ, പിന്നെ കാണാം സാറേ. എന്തിനാടാ ഇങ്ങനെ ഓടിക്കതച്ചു വരുന്നത്? എന്താ പോലീസുകാർ ആരെങ്കിലും നിന്നെ ഓടിച്ചോ? അല്ല ഏട്ടാ, പോയ കാര്യം സാധിച്ചോ ഇല്ലയോ? പ്ലീസ് ഭയ്യ, എന്റെ ഫോൺ എനിക്ക് തന്നെ തന്നേക്ക്, എത്ര പണം വേണമെങ്കിലും തരാം. എത്ര വേണമെങ്കിലും തരാനാണെങ്കിൽ പുതിയൊരു ഫോൺ അങ്ങ് മേടിച്ചാ പോരെ. നിനക്ക് ഇങ്ങനെ കിടന്ന് അണയ്ക്കേണ്ട ആവശ്യമുണ്ടോ നിനക്ക്? ബ്രേക്കിംഗ് ന്യൂസ്: ബാംഗ്ലൂരിലെ ഒരു പാർക്കിൽ നിന്നും പുറത്തായ അശ്ലീല വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. കമിതാക്കൾ സീക്രട്ടായി റെക്കോർഡ് ചെയ്ത വീഡിയോ എങ്ങനെ പുറത്തുവന്നു? ഇരുവരും ഈ വീഡിയോ അറിഞ്ഞുകൊണ്ട് പുറത്തുവിട്ടതാണോ, അതോ പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ മനഃപൂർവ്വം നാണയം വേണ്ടി മാനോടി വരുന്നുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്തോ രാസകേളികൾ ഉണ്ടല്ലോ. പ്ലീസ് ബ്രോ, ഞാൻ കാല് പിടിക്കാം, എന്റെ ഫോൺ എനിക്ക് താ. അവൻ അപേക്ഷിക്കുന്ന കാണുമ്പോ സങ്കടം തോന്നടാ, ഫോൺ താ. മടിക്കണ്ട, ചെയ്തോ ശശി. ശശി നോ നോ ചെയ്. നമ്മുടെ ഫോൺ അവിടെ ഇല്ല ശിവ. നമ്മുടെ ഫോൺ അവരുടെ അടുത്തില്ല. എനിക്ക് ബാറി വെച്ച് കിട്ടിയ ഫോൺ ഉണ്ടല്ലോ, അത് ഐഫോൺ അല്ലായിരുന്നു. മിണ്ടായിരിക്കണം. ഇൻഫാക്ട് അവരുടെ അടുത്ത് നമ്മളെ ഫോൺ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ നിന്നെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടു വരുള്ളൂ. എന്താന്ന് വെച്ചാ, എനിക്ക് ഫോണിനേക്കാളും നീയാണ് വലുത്. അവര് രണ്ടുപേരും റൂം ലോക്ക് ചെയ്തിട്ട് ഓടിക്കളഞ്ഞു. വെറുതെ വിടരുത് അവരെ, കൊന്നേക്ക്. ശരി ചേട്ടാ. ആരാടാ നീ? ഞങ്ങളുടെ ആൾക്കാരെ പൂട്ടിയിട്ടല്ലേ, പറയടാ ആരാ നീ. കാര്യം ഞാൻ നിന്നോട് പറയാം, ആവശ്യമില്ലാതെ ദേഷ്യം പിടിപ്പിക്കരുത്. ഇങ്ങനെ ചെയ്താ നീ എന്ത് ചെയ്യുന്നാടാ? ആ
അവനെ വിട്ടേക്ക്. നീ എന്റെ കൂടെ ഉള്ളപ്പോ ഞാൻ ഭയങ്കര ഹാപ്പിയാ ശിവ. ശശി, ശശി, നീ എന്നെ കാണിക്കുന്നെ? ഇങ്ങോട്ട് വാ. നിനക്ക് നിന്റെ സമനില തെറ്റിയോ? ഞാൻ പിന്നെന്താ ചെയ്യട്ടെ? ഇതുവരെ ആ ഫോൺ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. അതോർക്കുമ്പോ എനിക്ക് ജീവിക്കാൻ പറ്റില്ല ശിവ. ഞാൻ എന്താ പിന്നെ ചെയ്യണ്ടേ? എനിക്ക് ജീവിക്കണ്ട ശിവ, എനിക്ക് മരിച്ചു. ഞാൻ നിന്നെ, നീ മരിച്ച ആ ഫോൺ തിരികെ കിട്ടുമോ? അതോ ആ വീഡിയോ പുറത്തു വരാതിരിക്കോ? ഒരു പ്രോബ്ലം വന്നാൽ ആദ്യമേ മരിക്കാൻ പോകുന്നതല്ല സൊല്യൂഷൻ. അങ്ങനെ ചിന്തിച്ച എല്ലാ മനുഷ്യന്മാർക്കും മരിക്കാനേ നേരം ഉണ്ടാവുള്ളൂ. എടാ, എല്ലാ വഴിയും നമ്മൾ നോക്കി, ഇനി നമുക്ക് നോക്കാം. ആ ഫോൺ ഇനി കിട്ടിയില്ലെങ്കിൽ നോക്ക് ശശി, നമ്മൾ ചെയ്ത് തെറ്റാ. നമ്മുടെ ചെയ്ത് തെറ്റ് തിരുത്താൻ പറ്റുന്നില്ലെങ്കിൽ അതിന്റെ ശിക്ഷ നമ്മൾ അനുഭവിച്ചാൽ മതിയാവും. നമുക്ക് ഫേസ് ചെയ്യാം. എന്ത് കോൺസിക്വൻസ് വന്നാലും നമുക്ക് ഫേസ് ചെയ്യാം. എന്ത് പ്രശ്നം വന്നാലും അത് നിന്നെ ബാധിക്കാതെ ഞാൻ തീർച്ചയായും നോക്കിക്കോളാം. ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും ശശി. നിനക്ക് തുണയെ ഞാനുണ്ടാവും. ഫേസ് ചെയ്യാം നമുക്ക്. എന്ത് പ്രോബ്ലം വന്നാലും ഫേസ് ചെയ്യാം. ബട്ട് ചേർന്നല്ല, ഒറ്റയ്ക്കൊറ്റയ്ക്ക്. എന്തെന്ന് വെച്ചാ, ഫോൺ കളഞ്ഞു പോകുന്നതിന് മുൻപ് തന്നെ നിന്നെ വിട്ട് പോവാൻ ഞാൻ തീരുമാനിച്ചതാ. ശശി, പ്ലീസ് ഡോണ്ട് ട്രൈ ടു സ്റ്റോപ്പ് മീ. അതുപോട്ടെ, ടാബ്ലറ്റ് എപ്പോഴാണ് കഴിക്കേണ്ടത് നിനക്കറിയോ? ഫീവർ വരുമ്പോ. അങ്ങനല്ല, ഫീവർ ഉള്ളപ്പോ
നമ്മുടെ അടുത്ത് ആരും നോക്കാനില്ലാത്ത സമയത്തും സ്നേഹിക്കുന്നവന് കൂടെ ഉണ്ടായിരിക്കുമ്പോഴും നോക്കാതിരിക്കില്ലേ? അപ്പൊ വേണം ടാബ്ലറ്റ് കഴിക്കാൻ. ഇപ്പൊ ഞാനുണ്ടല്ലോ. ഇവിടെ എന്തെങ്കിലും മറന്നു വെച്ചിട്ടുണ്ടെന്ന് ശരിക്കൊന്ന് നോക്കിയിട്ട് പോക്കോ. പോയ പിന്നെ നീ തിരിച്ചു വരില്ലല്ലോ. സോറി സോറി ശിവ, ഈ സമയത്ത് എനിക്ക് മൂഡ് സ്വിങ്സ് കൂടുതലാ, അതുകൊണ്ടാ. കമോൺ ശശി, ഇതൊക്കെ എന്നോട് പറയേണ്ട കാര്യമുണ്ടോ? ഐ നോ, ഐ റെസ്പെക്ട് യു ആസ് എ ഗേൾ ഫസ്റ്റ്, ആഫ്റ്റർ ദാറ്റ് ഐ ലവ് യു ആസ് മൈ ഗേൾ. ഞാൻ ജീവിതത്തിൽ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട് ശശി, പക്ഷെ നിന്നെ ചൂസ് ചെയ്തതിന് ശേഷം എന്റെ തെറ്റുകളെല്ലാം ഞാൻ ശരിയാക്കി. ദയവ് ചെയ്ത് നീ ഏതൊരു തെറ്റായി കാണരുത്. എന്നോടല്ലോ പഴയ സ്നേഹമൊന്നും ഇപ്പൊ ഇല്ലല്ലേ, എന്നെ ശ്രദ്ധിക്കുന്നേയില്ലല്ലോ. ഏതൊരു പയ്യനും ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ട് പുറകെ നടക്കുമ്പോഴുള്ള എക്സൈറ്റ്മെന്റ് അവളത് ആക്സെപ്റ്റ് ചെയ്തതിനു ശേഷം ഒരിക്കലും ഉണ്ടാവില്ല ശശി. എന്താന്ന് വെച്ചാ, ആ പെൺകുട്ടി യെസ് ആണോ നോ ആണോ പറയുന്നുള്ള ഭയം, ആ പെൺകുട്ടി അത് ആക്സെപ്റ്റ് ചെയ്തതിനു ശേഷം അവളവന്റെ സ്വന്താണെന്നുള്ള ധൈര്യം. ഭയം എപ്പോഴും നമ്മളെ കീഴടക്കും, പക്ഷേ ധൈര്യം നമ്മളെ ശാന്തമായി നിർത്തും. ശിവ, ഫ്യൂച്ചറിൽ നമ്മൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായാ? വഴക്കുണ്ടായാ ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കും. അല്ല, നിനക്ക് ദേഷ്യം വന്നാലോ? അപ്പൊ ഞാൻ എപ്പോഴും ദേഷ്യപ്പെട്ടോണ്ട് തന്നെ ഇരിക്കാം. ഒരു പ്രാവശ്യം മോശമായ ആളെ പ്രേമിച്ച് തെറ്റിയതു ഞാൻ, അതിന്റെ വിഷമം നിന്നെ എനിക്ക് കിട്ടിയതിന് ശേഷം മാറിയത്. ഐ ലവ് യു ഫോർ എവർ എവർ ആൻഡ് എവർ. ഫ്യൂച്ചറിൽ നമ്മൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായാൽ ഞാൻ നിന്നെ ഒരിക്കലും വിട്ടുപോകില്ല. നീ ഇല്ലെങ്കിൽ എനിക്കൊരു ജീവിതമില്ല ശശി. നീ തന്നെയല്ലേ ഡോണ്ട് ട്രൈ ടു സ്റ്റോപ്പ് മീ എന്ന് പറഞ്ഞത്? എന്ന് വെച്ച് എന്നെ അങ്ങനെ പറഞ്ഞു വിടുമോ? നീ അങ്ങനെ ഒരു മനസ്സുണ്ടോ നിനക്ക്? നീ കരയില്ലടാ. എന്താന്ന് വെച്ചാ, നിനക്കല്ലേ മൈൻഡ് റീഡിങ് നന്നായിട്ട് അറിയാവുന്ന, എന്റെ മനസ്സിലുള്ളത് നീയല്ലേ കണ്ടുപിടിക്കേണ്ടത്. ഞാനിപ്പോ ഓടി താഴെ വന്നില്ലേ? നീ വന്നില്ലായിരുന്നെങ്കിലും ഞാൻ പോയില്ലായിരുന്നു. ഐ ലവ് യു ശശി.
ലവ് യു ശിവ. രാവിലെ മുതലേ ഇഷ്ടമൊക്കെ നീ എങ്ങനെ അടി മറച്ചു വെച്ചത് അത് പറ ആദ്യം. അതുപോലെ നീ കാരണം. എക്സ്ക്യൂസ് മീ, ഒരു മിനിറ്റ് ഒന്ന് തിരിഞ്ഞേ. ഒരു സോറി പറഞ്ഞേ. സോറിയോ? യെസ്. എന്തിന്? അത് എന്നോട് എന്തിനാ ചോദിക്കുന്നേ? ഡാ ഇങ്ങോട്ട് വാ. ഹായ് അങ്കിൾ. അങ്കിൾ തന്നെ. എന്റെ മകൻ എല്ലാ ദിവസം നിന്റെ വീട്ടിൽ വന്ന് കളിക്കുന്നതല്ലേ? ആ അതിന്. അപ്പൊ ആവശ്യമില്ലാത്ത സാധനം സ്കൂളിൽ പോകുന്ന കുട്ടിയുടെ കൊടുത്തുവിടാൻ പാടുണ്ടോ? എടുത്തോണ്ട് പോകാൻ പാടില്ലാത്തതാണ്. പക്ഷെ ഇതൊക്കെ നിങ്ങൾ എന്തിനാ എന്നോട് പറയുന്നേ? എടുത്തോണ്ട് പോകാൻ പാടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് കുട്ടിയുടെ കയ്യിൽ ഫോൺ കൊടുത്തുവിട്ടത്? എന്തിനാണ് കൊടുത്തയച്ചത് പറയൂ. എന്തിനാണ് കൊടുത്തത്? ഫോൺ എന്തിന് കൊടുത്തു? അങ്കിൾ അങ്കിൾ എഴുന്നേക്കങ്കിൾ. എന്താടാ? ഫോൺ ഒന്ന് വേണം അങ്കിൾ, പബ്ജി കളിക്കാനാ. ഇവിടെ എവിടെങ്കിലും ഉണ്ടാവിട, പോയി നോക്ക്. താങ്ക്സ് അങ്കിൾ. ഗുഡ് മോർണിംഗ്. എടാ ടീച്ചർ വന്നാൽ എടുത്ത ബാഗി വെക്കുക. വേണോട്ട്? എടാ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, ബെല്ലടിക്കുന്നുണ്ട്. സമയം കത്ത് കോൾ. കോൾ അഗൈൻ. വീണ്ടും ഫോൺ ബെല്ലടിക്കുന്നു. വേഗം സ്വിച്ച് ഓഫ് ചെയ്യടാ. ശിവ, നമ്മുടെ ഫോൺ ആരോ ഓൺ ചെയ്തു. വാട്ട്? ഇറ്റ്സ് ഓൾമോസ്റ്റ് ദേർ. എന്തുപറ്റി? ജിപിഎസ് ഓഫ് ചെയ്തു. വാട്ട്? ആ ഷിറ്റ്. അയ്യോ, ഇത് കൊള്ളാം. ചേന്ന് പറയേണ്ടത് നിങ്ങളല്ല, ഞാനാ പറയേണ്ടത്. സ്കൂളിൽ നിന്ന്, ട്യൂഷൻ സെന്ററിൽ നിന്ന് നാട്ടുകാർ മുഴുവൻ എന്നോട് ഫോൺ ചെയ്ത് ചോദിച്ചോണ്ടിരിക്കുക. സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് എന്തിനാണ് ഫോൺ കൊടുത്തെന്ന് ചോദിച്ച് ചീത്ത വിളിക്കുക. അതുകൊണ്ട് എന്നോട് സോറി പറ. ഒരു സോറി പറഞ്ഞാലും അങ്ങ് തീരൂ. എല്ലാരും അങ്ങ് ഈസി ആയിട്ട് അങ്ങ് പറയും ഇല്ലേ, കൊച്ചിനെ വളർത്താൻ അറിയാൻ പാടില്ല എന്നിട്ടാന്ന്. ഓന്ന് ബഹളം വെച്ച് കൈകൂട്ടിച്ചിരിക്കാമല്ലോ. നിങ്ങളെ പോലെയുള്ളവരെ ഉണ്ടല്ലോ. സോറി ഞങ്ങൾ പറഞ്ഞില്ലേ? ഒന്ന് മിണ്ടായിരിക്കേ. ഞാൻ മിണ്ടാതിരിക്കാം. മിണ്ടണ്ടെന്ന് പറഞ്ഞു കേട്ടില്ലേ? വാ വീട്ടിൽ പോവാം. ബൈ അങ്കിൾ, നമുക്ക് നാളെ കളിക്കാം കേട്ടോ. നിന്റെ ടാറ്റാ കൊടുപ്പൊക്കെ മതി, വാടാ അങ്ങോട്ട്. നമുക്ക് വീട്ടിലേക്ക് പോയാലോ മിസ്. ഓക്കെ മിസ്റ്റർ. എന്തായാലേ, നമ്മൾ തമാശക്ക് എടുത്തൊരു വീഡിയോ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അതെ, വല്ലാതെ പേടിച്ചു പോയി. അതെ, ഇനി ഇങ്ങനത്തെ വീഡിയോ ഒന്നും എടുക്കാനേ പാടില്ല. ഒരിക്കലും ഇനി ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അതെ, അതൊക്കെ റെക്കോർഡാവേണ്ട നമ്മുടെ മനസ്സില. പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ണടച്ച് ഓർത്ത് നോക്കാം. കറക്റ്റ്. സത്യം പറഞ്ഞാൽ നമ്മൾ തൊട്ടടുത്ത വീട്ടിലെ കുട്ടികൾക്കൊന്നും ഫോൺ കൊടുത്ത് ഇങ്ങനെ എൻകറേജ് ചെയ്യാനേ പാടില്ല. അതെ, അത് വളരെ ശരി. നിന്റെ ഏതൊരു ഫ്രണ്ട് എന്റെ ജോബിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ? ഇന്റർവ്യൂവിന് എപ്പോ പോണെന്നാ പറഞ്ഞേ? ശിവ, നീ ജോലിക്ക് കയറാൻ പോവാ? ആ അതുപോട്ടെ, നീ പോവെന്ന് പറഞ്ഞിട്ട് എന്താ തിരിച്ചു വന്നേ? മെമ്മറീസ്. 100 പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു നല്ല കാര്യം മതി അതൊക്കെ മറന്നു പോവാൻ. നീ എനിക്ക് ഒരുപാട് ഓർമ്മകൾ തന്നിട്ടുണ്ട്. എനിക്ക്. So, recollect your good memories to avoid your breakup. നീ മാഞ്ഞതും മനസ്സു മുറിഞ്ഞിടും ഈ രാവിൽ. നീരാളമോ വിദുര മുരുകണ മിഴിയാകയും അളിയ,
എവിടാടാ? ഞാൻ നിന്റെ വീടിന്റെ താഴെ പോണ്ട്. അതെന്താടാ നീ അങ്ങനെ പറയുന്നത്? എന്റെ കൂട്ടുകാരൻ ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോ ഞാൻ നാട്ടിൽ എങ്ങനെ സമാധാനത്തോടെ ഇരിക്കും? എടാ, ഫോൺ കിട്ടിയോ? ഓ ദൈവമേ. ശരി, നീ എന്നാ മേലോട്ട് വാ. എടാ, നിന്റെ വീട്ടിൽ എപ്പോഴും വന്നൂടെ. നീ വാ, നമുക്ക് വാറി പോവാ. നീ വിട്ടൂടാ, ഞാൻ മേലെ കുറച്ചേരി ഇരുന്നിട്ട് പിന്നെ വരാം. നിന്റെ കള്ള ചിരി കേക്കും പറയാം, നീ വേറെ എന്തോ പണിയിലിരിക്കയാന്ന്. ഡാടാ, ഫോണിന്റെ ക്യാമറ ഓൺ ആകാൻ നോക്കണേ. ശരി, വെക്കട്ടെ. അളിയനെ അവിടെ ആഘോഷിക്കോ. ഓട്ടോ Yeah.